കൃഷ്ണ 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 ഹരേ കൃഷ്ണ ഹരേ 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 രാമ ഹരേ രാമ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഓം ഹരേ നമോ ഭഗവതേ കൃഷ്ണ ഹരേ വാസുദേവായ. കൃഷ്ണ ഓം കൃഷ്ണ നമോ കൃഷ്ണ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്തസ്യ ജ്ഞാനാഞ്ജനശലാകയ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരവേ നമഃ. ശ്രീചൈതന്യമനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപകഥാ മഹ്യം ദദാതി സ്വപദാന്തികം. വന്ദേഹം ശ്രീഗുരോ ശ്രീയുതപദകമലം ശ്രീഗുരൂൻ വൈഷ്ണവാംശ്ച ശ്രീരൂപം സാഗ്രജാതം സഹഗണരഘുനാഥാന്വിതം തം സജീവം സാദ്വൈതം സാവധൂതം പരിജനസഹിതം കൃഷ്ണചൈതന്യദേവം ശ്രീരാധാകൃഷ്ണപാദാൻ സഹഗണലളിതാ ശ്രീവിശാഖാന്വിതാംശ്ച. ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധോ ജഗത്പതേ ഗോപേശ ഗോപികാകാന്ത രാധാകാന്ത നമോസ്തുതേ. തപ്തകാഞ്ചന ഗൗരാംഗീ ശ്രീരാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് കി ജയ്. ശ്രീല പ്രഭുപാദ് കി ജയ്. ഗുരു മഹാരാജ് കി ജയ്. ഹരേ കൃഷ്ണ. എല്ലാവർക്കും ഹരേ കൃഷ്ണ പ്രണാമം. മാതാജി. ഹരേ കൃഷ്ണ. കൃഷ്ണ ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ജോലി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് ഹരേ ടെമ്പിൾ കൃഷ്ണ ഇസ്കോൺ മാതാജി. ബാംഗ്ലൂരിൽ നിന്നുള്ള ഭഗവത്ഗീത പഠന ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പൊ നമ്മള് 16 അധ്യായങ്ങൾ കണ്ടു കഴിഞ്ഞു അല്ലേ? 17ാമത്തെ അധ്യായം. ഇതില് ശ്രദ്ധാ വിഭാഗങ്ങൾ എന്നുള്ള അധ്യായമാണ്. ഇപ്പൊ ശ്രദ്ധാത്രയ വിഭാഗം. എല്ലാത്തിലും 3 ഉണ്ടാവും. സത്വം, രജസ്, തമസ്, അങ്ങനെയുള്ള 3 ഗുണങ്ങളുടെ പ്രഭാവത്തിനനുസരിച്ചുള്ള ശ്രദ്ധ, അങ്ങനെയാണ് ഉദ്ദേശിക്കുന്നത്. ഇപ്പൊ ശ്രദ്ധ എന്ന് പറഞ്ഞാൽ നമുക്കറിയാലേ, ദൃഢവിശ്വാസമാണ്. ഏതിലൊക്കെ? ഗുരുവാക്യങ്ങളിലും ശാസ്ത്രങ്ങളിലും ഒക്കെ ഉള്ള വിശ്വാസത്തിനാണ് നമ്മൾ ശ്രദ്ധ എന്ന് പറയുന്നത്. അപ്പൊ ഈ ശ്രദ്ധ തന്നെ ഉണ്ട് എത്ര? 3 തരം. സത്വ, രജ, തമോ ഗുണ ഭേദത്തോടെ 3 ടൈപ്പ് ശ്രദ്ധയുണ്ടെന്നാ പറയാം. അപ്പൊ ആ ശ്രദ്ധയെ വേർതിരിച്ചു പറയുന്നതിലൂടെ ഏത് തരം ശ്രദ്ധയിലൂടെയാണ് നമുക്ക് ഭഗവാനിലേക്ക് എത്താൻ സാധിക്കുക എന്ന് ഇവിടെ പറയുന്നുണ്ട് ഈ അധ്യായം. ഈ ജീവിതം സത്യാനുഭവത്തിൽ എത്തണം അല്ലെ, എന്നിട്ട് ധന്യമാകണം. അപ്പൊ അതിന് സത്യദർശികളുടെ വാക്കായിട്ടുള്ള ശാസ്ത്രത്തെ നമ്മൾ അംഗീകരിക്കണം. എന്നാല് എല്ലാ പേർക്കും അങ്ങനെ അംഗീകരിക്കാനൊന്നും സാധ്യമായി എന്ന് വരില്ല അല്ലെ, അവരുടെ ഗുണം ഭേദം അനുസരിച്ച്. അപ്പോൾ അവരുടെ സ്ഥിതി എന്തായിരിക്കും എന്നുള്ള ഒരു ചോദ്യത്തോടെയാണ് ഈ അധ്യായം തുടങ്ങുന്നത്. ഇതിന് നേരെ ഉത്തരം നൽകല്ല ഭഗവാൻ ചെയ്യണത്. ഈ ശ്രദ്ധ തന്നെ 3 തരമുണ്ട് എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ്. അപ്പൊ സാത്വിക ശ്രദ്ധ കൊണ്ട് മാത്രമേ പൂർണ്ണ ഫലപ്രാപ്തി കൈവരൂ. അതിന് നമ്മളെ സഹായിക്കുന്നത് ശാസ്ത്രജ്ഞാനമാണ് എന്നെല്ലാം ഭഗവാൻ ഇവിടെ പറയുന്നുണ്ട്. പോകാം നമുക്ക് അധ്യായത്തിലേക്ക്. ശ്രദ്ധാത്രയ വിഭാഗയോഗം. ശ്രദ്ധാവിഭാഗങ്ങൾ എന്നുള്ള 17ാമത്തെ അധ്യായം. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് കി ജയ്. അധ്യായം 17 6 വിഭാഗങ്ങളാക്കി തിരിക്കുമ്പോൾ 1 മുതൽ 7 വരെ ശ്ലോകങ്ങളില് ഒരാളുടെ ഗുണങ്ങൾ, അയാളുടെ പ്രവർത്തനങ്ങളും വിശ്വാസവും ആരാധനയും നിർണയിക്കുന്നു എന്നാണ്. 8 മുതൽ 10 വരെ ശ്ലോകങ്ങളിലെ വ്യത്യസ്ത ഗുണങ്ങളിലെ ഭക്ഷണത്തെ പറയുന്നു. 11 മുതൽ 13 വ്യത്യസ്ത ഗുണങ്ങളിലെ യജ്ഞം. 14 to 19 വ്യത്യസ്ത ഗുണങ്ങളിലെ തപസ്. 20 to 22 വ്യത്യസ്ത ഗുണങ്ങളിലെ ദാനം. 23 to 28 ഉപസംഹാരം. ഓം തത് സത്ത് ആ വാക്കുകളുടെ പ്രാതിനിധ്യം അതൊക്കെയാണ് ഇവിടെ വെളിപ്പെടുത്തി തരുന്നത്. അധ്യായം 17 സംഗ്രഹം നോക്കുകയാണെന്നുണ്ടെങ്കിൽ
16 അധ്യായം വൃക്ഷത്തിൽ ഒരാളെ ഉയർത്തുകയും ആത്യന്തികമായി മോക്ഷത്തിലേക്ക് നയിക്കുകയും ചെയ്യുന്ന ദൈവിക ഗുണങ്ങളെ വിശദീകരിച്ചു. 16 അധ്യായം ആസുരിക ഗുണങ്ങളും മാനസികാവസ്ഥയും വിശദീകരിക്കുന്നു. അത് ഒരാളെ മരത്തിന്റെ താഴെയിലേക്കും ഒടുവിൽ നരകത്തിലേക്ക് നയിക്കുന്നു. 16 അധ്യായത്തിൽ ശാസ്ത്രത്തിന്റെ വിശ്വാസ്തരായ അനുയായികൾ ദൈവികരാണ് എന്നും അവിശ്വാസികൾ ആസുരികരാണ് എന്നും കൃഷ്ണൻ സ്ഥാപിച്ചു. എന്നാൽ ശാസ്ത്രമല്ലാതെ മറ്റെന്തെങ്കിലും വിശ്വാസത്തോടെ പിന്തുടരുന്ന ഒരു മനുഷ്യൻ ഏത് വിഭാഗത്തിൽ പെടും? അവൻ സത്വഗുണത്തിലോ രജോ ഗുണത്തിലോ തമോ ഗുണത്തിലോ? അവൻ ആൽമരത്തിൽ എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? ഇപ്പൊ ശാസ്ത്രവിശ്വാസമല്ലാതെ മറ്റു വിശ്വാസം പിന്തുടരുന്നവര് ഏത് വിഭാഗമാണ്? അവര് ഏത് ഗുണത്തിലാ പെടുക? അവരുടെ ഗതി എന്താണ് എന്നൊക്കെ ഇവിടെ പറഞ്ഞു തരുന്നുണ്ട്. അപ്പോ ഒരാളുടെ ഗുണങ്ങൾ, അയാളുടെ പ്രവർത്തനങ്ങള്, വിശ്വാസം, ആരാധന ഇതിനെയൊക്കെ നിർണയിക്കുന്നുണ്ട് എന്ന്. 1-ാമത്തെ ശ്ലോകം. അർജുന ഉവാച യേ ശാസ്ത്രവിധിമുത്സൃജ്യ യജന്തെ ശ്രദ്ധയാന്വിത തേഷാം നിഷ്ഠാ തു കാ കൃഷ്ണ സത്വമാഹോ രജസ്തമാ. അർജുനൻ ചോദിച്ചു, അല്ലയോ കൃഷ്ണ, ശാസ്ത്രവിധികളെ ഒന്നും പിന്തുടരാതെ തങ്ങളുടെ സ്വന്തം ഭാവനയനുസരിച്ച് ആരാധന ചെയ്യുന്നവരുടെ സ്ഥിതി എന്താണ്? സത്വരജസ്തമോ ഗുണങ്ങളിൽ ഏതാണ് അവരിൽ കാണുന്നത്? ചോദിക്കാണ്. ചിലപ്പോ അറിഞ്ഞിട്ടോ അറിയാതെയോ അറിയില്ല, ശാസ്ത്രവിധികളെ ഒന്നും പിന്തുടരാതെ തങ്ങളുടെ സ്വന്തം ഭാവനയനുസരിച്ച് തന്നെ ഇഷ്ടപ്രകാരം ആരാധന ചെയ്യുന്നവരുടെ സ്ഥിതി എന്താണ്? അവർ ഏത് ഗുണത്തിൽ? ഹരികൃഷ്ണ, മതജ കാണാൻ പറ്റുന്നില്ല. മതജ ആ കാണാൻ ശരിയാ. ഓക്കെ, ഹരേ കൃഷ്ണ. അപ്പോ പറയാണ്, ഈ ശാസ്ത്രവിധികളെ പിന്തുടരാത്ത കൂട്ടരുണ്ടല്ലോ, അവര് ഇതെന്താ തന്നെ വിട്ടു പോണതാ? ഹരേ കൃഷ്ണ. വന്നു മതജ. തന്നെ പോണതാട്ടോ, ഞാൻ നിർത്തണതല്ല. അപ്പോ പറയാണ് ശാസ്ത്രവിധി ഇപ്പോഴും പോയി. നെറ്റ് ലോഡ് ആവുന്നില്ലായിരുന്നു. എന്താന്നറിയില്ല. ഹരേ കൃഷ്ണ. അപ്പോ പറയാണ്, ഈ അറിഞ്ഞിട്ടോ അറിയാതെയോ അത് അനുസരിക്കാതെ, ശാസ്ത്രവിധി അനുസരിക്കാതെ സ്വന്തം ഭാവന അനുസരിച്ച് അല്ലെ തന്നിഷ്ടപ്രകാരം ആരാധന ചെയ്യുന്നവരുടെ സ്ഥിതി എന്താണ്? സത്വരജസ്തമോ ഗുണങ്ങളിൽ ഏതാണ് അവരില് കൂടുതലായിട്ട് കാണുന്നത് എന്നൊക്കെ അർജുനൻ ഒരു സംശയം ചോദിക്കുകയാണ്. ഒരു മനുഷ്യനെ ഈശ്വരഭാവേന സങ്കല്പിച്ചു വിശ്വസിച്ചു പോരുന്നവരിൽ സത്വഗുണമോ രജസോ തമസോ ഏതാണ് മുന്നിട്ടു നിൽക്കുന്നത്? അവർക്ക് ജീവിതത്തിൽ പരിപൂർണത നേടാൻ കഴിയുമോ? യഥാർത്ഥ ജ്ഞാനികളായി പരമോന്നതിയിലെത്താനാവുമോ? വേദശാസ്ത്ര നിയമങ്ങൾ അനുസരിക്കുന്നില്ലെങ്കിലും ഏതെങ്കിലും ഒന്നിൽ വിശ്വാസം ഉറപ്പിച്ച ഈശ്വരന്മാരെയോ മനുഷ്യരെയോ ദേവന്മാരെയോ ഉപാസിച്ചു പോരുന്നവരുടെ പ്രയത്നത്തിന് സാഫല്യമുണ്ടോ എന്നിങ്ങനെ അർജുനന് കുറെ ചോദ്യങ്ങള് അല്ലേ. അപ്പൊ അതിലെന്താ പറയണേ? ഏത് ഗുണത്തിലാണ് പെടുന്നത്? അവർക്ക് പരിപൂർണത ഉണ്ടാവാൻ പറ്റുമോ? അപ്പൊ ശാസ്ത്രവിധിയൊന്നും പിന്തുടരാതെ ആരാധന ചെയ്യുന്നവരുടെ കാര്യമാണ് പറയണത്. അവര് അനുസരിക്കുന്നില്ല വേദശാസ്ത്രങ്ങളൊന്നും. ഏതെങ്കിലും ഒന്നിൽ വിശ്വസിക്കും. ചിലപ്പോ ദേവന്മാരോടോ മനുഷ്യരോടോ അങ്ങനെ ഉപാസിച്ചു പോന്നാൽ ഫലമുണ്ടോ എന്നൊക്കെ അർജുനൻ ഇവിടെ ചോദിക്കുകയാണ്. പറഞ്ഞു തരാൻ. സ്വന്തം ചിന്താഗതിയിൽ ഉറച്ചു ചെയ്യുന്ന കർമ്മങ്ങള് ഏത് ഗുണഘടനയിലുള്ളതാണെന്ന് ആയിരിക്കുമെന്നാണ് അർജുനൻ അറിയേണ്ടത്. ഡയറക്റ്റ് അതിന് റിപ്ലൈ കൊടുക്കാതെ ഭഗവാൻ ശ്രദ്ധ തന്നെ 3 വിധമുണ്ട് എന്ന് പറയാണ് 2-ാമത്തെ ശ്ലോകം. ശ്രീ ഭഗവാനുവാച ത്രിവിധാ ഭവതി ശ്രദ്ധ ദേഹിനാം സാ സ്വഭാവജ സാത്വികി രാജസി ചൈവ താമസി ചേതി താം ശൃണു. ശ്രീ ഭഗവാൻ പറഞ്ഞു, ശരീരസ്ഥനായ ജീവാത്മാവിന്റെ പൂർവാർജിത പ്രകൃതി ഗുണങ്ങൾക്കനുസരിച്ച് അതിന്റെ വിശ്വാസം സാത്വികമോ രാജസികമോ താമസികമോ ആയിത്തീരുന്നു. ഇതേപ്പറ്റി കേൾക്കൂ, പറഞ്ഞു തരാം എന്ന് പറയാണ്. ഇവിടെ എന്താ? ഭക്തൻ എന്താണ്ടാ? കൃഷ്ണൻ ഭക്തി ശുദ്ധസത്വ ഗുണത്തിലാണ് അല്ലെ ഉണ്ടാവുക. എന്നാ കാമി എങ്ങനെ? ആഗ്രഹത്തോടെ ഫലകാംക്ഷയോടെ കർമ്മം ചെയ്യുന്ന ആള് രജോ ഗുണത്തിലാണ് അല്ലെ കർമ്മം ചെയ്യുക, കാമ്യ കർമ്മങ്ങൾ ചെയ്യും. സ്വർഗലോകം വരെയൊക്കെ ലഭിച്ചു എന്ന് വരാം. എന്നാൽ ജ്ഞാനി എന്താ ചെയ്യുക? സത്വഗുണത്തിലായിരിക്കും അല്ലെ. ജ്ഞാനം ആർജിക്കും, മുക്തിക്ക് വേണ്ടി പരിശ്രമിക്കും, ബ്രഹ്മ സാക്ഷാത്കാരം നേടും.
അല്ലെ? അപ്പോ നമ്മളോ ഭക്തൻ എന്താ ചെയ്യാ? ശുദ്ധ സത്വഗുണാണ്, സത്വഗുണത്തിലും മേലെയാണ്. അപ്പൊ ഭക്തിയാണ്, ഭക്തി പുരസ്സരം അല്ലെ? ഭഗവത് സേവനം ചെയ്യുക, അങ്ങനെ ഭഗവാനെ പ്രാപിക്കും അല്ലെ അവര്. അങ്ങനെ അതാണ് മൂന്നും ഇവിടെ പറഞ്ഞിരിക്കുന്നത്. പ്രകൃതിയുടെ ഒരു പ്രത്യേക ഗുണത്തിലുള്ള അന്ധവിശ്വാസം കൊണ്ട് ആർക്കും പരിപൂർണത നേടാൻ കഴിയില്ലെന്നർത്ഥം. വിശ്വാസിനായ ഒരു ആധ്യാത്മിക ഗുരുവുമായി സഹവസിച്ച് സശ്രദ്ധമായും ഉയർന്ന ഗുണത്തിലേക്ക് സ്വയം ഉയർത്തപ്പെടാം. അപ്പൊ ഈ 3 ഗുണങ്ങള് വളരെ ദോഷം ചെയ്യണതല്ലേ, നമ്മളെ ബന്ധിപ്പിക്കണതാണ്. അപ്പൊ അതിനെയൊക്കെ മറികടക്കണം എന്നാണ് ഉദ്ദേശിക്കുന്നത്. ശ്രദ്ധ ഏതു വിധത്തിലോ ഫലം അതുപോലെ ആണ് ഉണ്ടാവുക. ശ്രദ്ധ ഗുണപ്രഭാവത്താലാണ് അല്ലെ പലതരം ശ്രദ്ധകൾ ഉണ്ടാവണത് എന്ന് ഭഗവാൻ പറഞ്ഞു തരികയാണ്. സത്വാനുരൂപ സർവസ്യ ശ്രദ്ധ ഭവതി ഭാരത, ശ്രദ്ധാമയോയം പുരുഷോ യോയ ശ്രദ്ധ സയേവ സ. വ്യത്യസ്തമായ പ്രകൃതി ഗുണങ്ങളിൽ സ്ഥിതി ചെയ്യുന്നതനുസരിച്ച് അല്ലയോ ഭാരത ശ്രേഷ്ഠ, ഓരോ വ്യക്തിയും ഓരോ തരത്തിലുള്ള വിശ്വാസത്തെ വളർത്തിയെടുക്കുന്നു. താൻ ആർജിച്ച ഗുണങ്ങൾക്കനുസരിച്ച് ജീവസത്തകളെ ഓരോ പ്രത്യേക വിശ്വാസമുള്ളവരെന്ന് പറയപ്പെടുന്നു. അപ്പൊ എങ്ങനെയാണ് ഈ ഓരോ തരം വിശ്വാസം, ശ്രദ്ധ ഉണ്ടാവണത്? വ്യത്യസ്ത പ്രകൃതി ഗുണങ്ങളിൽ സ്ഥിതി ചെയ്യുന്നുണ്ട്, ഓരോരുത്തരും സ്ഥിതി ചെയ്യാണ്. അതിനനുസരിച്ചാണ് ഓരോ വ്യക്തിയും ഓരോ തരത്തിലുള്ള വിശ്വാസം വളർത്തിയെടുക്കുന്നത്. അപ്പൊ താൻ ആർജിച്ച ഗുണങ്ങൾക്കനുസരിച്ച് ജീവസത്തകളെ ഓരോ പ്രത്യേക വിശ്വാസമുള്ളവര് എന്ന് പറയാം എന്നാണ്. അപ്പൊ നമ്മുടെ ആർജിത ഗുണങ്ങൾ അനുസരിച്ചാണ് ഓരോ വ്യക്തി ഓരോ തരത്തിലുള്ള വിശ്വാസം വളർത്തിയെടുക്കുന്നത്. യഥാർത്ഥ മതവിശ്വാസത്തിന്റെ സത്ത് ശുദ്ധ സാത്വികതയിലാണുള്ളത്. ഹൃദയത്തിന്റെ മാലിന്യബാധയ്ക്കനുസരിച്ച് വ്യത്യസ്ത മതപ്രമാണങ്ങളെ നാം സ്വീകരിക്കുകയാണ്. വിവിധ വിശ്വാസങ്ങൾക്ക് അനുയോജ്യമായി വെവ്വേറെ ആരാധനാക്രമങ്ങളുണ്ട്. ഓരോരോ ആൾക്കാരുടെ വിശ്വാസം അനുസരിച്ച് ആരാധനാക്രമങ്ങളും വ്യത്യസ്തമായിരിക്കും എന്നാ പറയാം. അപ്പൊ യഥാർത്ഥമായിട്ട് നമ്മളൊക്കെ ഭക്തരൊക്കെ എന്താണ്? ശുദ്ധ സാത്വികതയിലാണ് ഉണ്ടാവേണ്ടത്. ഹൃദയത്തിന്റെ മാലിന്യബാധ അനുസരിച്ചാണ് നമ്മൾ ഓരോരുത്തരും ഓരോ മതവിശ്വാസങ്ങളെ പിന്തുടരണത് എന്നാണ് ഭഗവാൻ അഭിപ്രായപ്പെടുന്നത്. അപ്പൊ ഈ ജീവാത്മാവ് വെള്ളം പോലെ എന്നാ പറയാ. ഇപ്പൊ വട്ടപാത്രത്തിൽ വെള്ളം ഒഴിച്ചാൽ അത് വട്ടമായി, ചതുരപാത്രത്തിൽ ഒഴിച്ചാൽ അത് ചതുരം ആയി അല്ലെ? അതുപോലെ ഒരു ഈശ്വരവിശ്വാസിക്ക് എന്തിലും ഭഗവാനെ കാണാൻ പറ്റും, ഏതു രൂപമായിക്കോട്ടെ. എന്നാൽ നിരീശ്വരവാദിയാണെങ്കിലോ ഈശ്വരൻ ഇല്ല എന്ന് വിശ്വസിക്കുമ്പോൾ ആ ജീവാത്മാവ് അതെ എന്ന് തോന്നിപ്പിക്കുന്നു. ആരെന്ന് വിശ്വസിക്കുന്നുണ്ടോ അവൻ അതായിട്ട് മാറുകയാണ് ചെയ്യണത്. സ്വന്തം വിശ്വാസത്തിൽ നിന്ന് ഇളകാതെ ഈ ജീവാത്മാവ് അപ്പോഴാണ് അവർക്ക് അത് ബോധ്യപ്പെടുന്നത്, സ്വന്തം വിശ്വാസത്തിൽ നിന്ന് ഇളകാതെ. അപ്പൊ ഒരു ഈശ്വരവിശ്വാസിക്ക് എന്തിലും ഭഗവാനെ കാണാൻ പറ്റും, അനുഭവിക്കാൻ പറ്റും. എന്നാൽ നിരീശ്വരവാദിക്കോ ഈശ്വരൻ ഇല്ല എന്ന് വിശ്വസിച്ചു വരുന്ന ആളാ അല്ലേ? അപ്പോ ശരിയാ, ഈശ്വരൻ ഇല്ല എന്നുള്ളത് തോന്നിപ്പിക്കും അല്ലെ? ആര് എന്താണോ വിശ്വസിക്കണത് അതായിട്ട് മാറുകയാണ് ചെയ്യണത് നമ്മളുടെ ഓരോരുത്തരുടെയും വിശ്വാസം. ഈശ്വര വിശ്വാസിക്ക് ഏത് കാര്യവും ഈശ്വര സാന്നിധ്യമായിട്ടാണ് തോന്നുക. അവരുടെ ഉള്ളിലെ ജീവാത്മാവും അത് ശരിവെക്കും. നിരീശ്വരവാദിക്കോ തിരിച്ചു. കൃഷ്ണ പ്രകൃതിക്ക് അതീതമായിട്ട് ഒരു ശക്തിയുണ്ട്. അതെങ്ങനെയാണ് ഓരോ ഗുണങ്ങളിൽ പെട്ടവർക്കും അറിയുന്നത്? അതാ ഇവിടെ 4-ാമത്തെ ശ്ലോകം. യജന്തേ സാത്വികാ ദേവാൻ യക്ഷരക്ഷാംസി രാജസ പ്രേതാൻ ഭൂതഗണാംശ്ചാന്യേ യജന്തേ താമസാ ജനാ. സാത്വികരായ ജനങ്ങൾ ദേവന്മാരെയും രാജസ സ്വഭാവികൾ അസുരന്മാരെയും തമോ ഗുണപ്രധാനികൾ ഭൂതപ്രേതങ്ങളെയും ആരാധിക്കുന്നു. അപ്പൊ സാത്വികരെങ്ങനെയാണ്? ദേവന്മാരെ ആരാധിക്കും, രാജസ സ്വഭാവികൾ അസുരരെ, തമോ ഗുണികളെ ഭൂതപ്രേതങ്ങളെ. മുമ്പ് നമ്മൾ കണ്ടതാ അല്ലെ? അപ്പോ ശ്രീമദ് ഭാഗവതം സത്വം വിശുദ്ധം വസുദേവ ശബ്ദിതം. വിശുദ്ധ സത്വ അവസ്ഥയിലുള്ളയാൾ വാസുദേവനെ ആരാധിക്കുന്നു. ഭൗതിക പ്രകൃതി ഗുണങ്ങളിൽ നിന്ന് തികച്ചും മുക്തി നേടി അതീന്ദ്രിയതാ ഭാവമാർന്നവനെ പരമപുരുഷനെ ആരാധിക്കാൻ കഴിയൂ എന്നർത്ഥം. അപ്പോ ഭൗതിക പ്രകൃതി ഗുണങ്ങളിൽ നിന്ന് മുക്തനാവണം. അപ്പോഴാണ് നമുക്ക് ആ സ്പിരിച്വൽ പ്ലാറ്റ്ഫോമിൽ എത്തിയിട്ട് പരമപുരുഷനെ ആരാധിക്കാൻ സാധിക്കുള്ളൂ എന്നാണ്. അപ്പൊ അവനവന്റെ ഉയർച്ചയ്ക്കായിട്ട്
ദേവന്മാരെ ആരാധിക്കും സാത്വികര്. മറ്റുള്ളവരെ ദ്രോഹിച്ചാലും സ്വയം ശ്രേയസ് വേണം എന്ന് ആഗ്രഹിക്കുന്നവര് രാജസ സ്വഭാവികള്, അല്ലെ? പിന്നെ ഈ നീചമായിട്ടുള്ള കൂടോത്രം, അതൊക്കെ ചാത്തൻ സേവ, അതൊക്കെ ചെയ്യണ ഒരു തമോ ഗുണികളായിട്ട് വരും. ഭൂതപ്രേതങ്ങളെ ഒക്കെ സന്തോഷിപ്പിക്കാൻ വേണ്ടിയിട്ട്. ഇപ്പൊ ഭക്തി വളർത്തുക അത് മാത്രം ലക്ഷ്യമായിരിക്കും സത്വഗുണികളുടെ. ഭൗതിക നേട്ടം അല്ലെങ്കിൽ ശത്രുനാശം അതൊക്കെ ആയിരിക്കും രാജസ സ്വഭാവികളുടേത്. പൂർണ്ണമായി മറ്റുള്ളവരെ നശിപ്പിക്കാനാണ് താമസ ഗുണത്തിലുള്ളവര് ശ്രദ്ധിക്കുക. അവനവന്റെ വാസനയനുസരിച്ച് ഉപാസന നടത്തി അത് അവർക്ക് അനുഭവത്തിൽ വരികയാണ് ചെയ്യണത്. അതേ രീതിയിൽ അവര് വിശ്വസിച്ചു പോരുകയാണ് ചെയ്യണത്. അങ്ങനെയാണ് ഓരോരുത്തരുടെ വിശ്വാസങ്ങൾ ഉടലെടുക്കുന്നത്. ഇപ്പൊ ഹിരണ്യകശിപു ആകാശത്തോ ഭൂമിയിലോ ആയുധങ്ങളാലോ രാത്രിയോ പകലോ സ്ത്രീയോ പുരുഷനോ ഒന്നും എന്നെ കൊല്ലരുത് എന്ന് വരം വാങ്ങി. പക്ഷേ ഭഗവാനോ ഒരു നിമിഷം കൊണ്ട് അത് സാധിച്ചു, അല്ലെ? അതുപോലെ ഭഗവാന്റെ ഇച്ഛ എങ്ങനെയാണോ അതാണ് ഇവിടെ നടക്കുന്നത്. നമ്മൾ ഓരോ തരത്തിലുള്ള വിശ്വാസങ്ങളോ ആരാധനകളോ ഒന്നും തുടർന്ന് പോയിട്ട് കാര്യമില്ല. രജോ തമോ ഗുണത്തില് ആരാധന, തപസ് അതൊക്കെ എങ്ങനെയാണ് ആസുരീകത വർദ്ധിപ്പിക്കുന്നേ ഉള്ളൂ, സത്യദർശനത്തിന് ഉതകുന്നില്ല എന്നാണ് 5ഉം 6ഉം ശ്ലോകങ്ങളിലൂടെ പറഞ്ഞു തരുന്നത്. അശാസ്ത്രവിഹിതം ഘോരം തപ്യന്തേ യേ തപോജന ദംഭാഹങ്കാര സംയുക്ത കാമരാഗബലാന്വിത കർഷയന്ത ശരീരസ്ഥം ഭൂതഗ്രാമമചേതസ മാം ചൈവാന്ത ശരീരസ്ഥം താൻ വിദ്യാൻ സുരനിശ്ചയാൻ. കാമം, ആസക്തി എന്നിവയാൽ പ്രേരിതരായി അഹംഭാവത്തോടുകൂടി സ്വശരീരത്തിലെ ഭൗതിക മൂലകങ്ങളെയും ശരീരത്തിൽ കുടികൊള്ളുന്ന പരമാത്മാവിനെ തന്നെയും ദ്രോഹിച്ചുകൊണ്ട് ശാസ്ത്രനിർദ്ദിഷ്ടമല്ലാത്ത കഠിന തപസ് അനുഷ്ഠിക്കുന്ന വിഡ്ഢികൾ അസുരന്മാരാണ്. അപ്പൊ പറയാണ്, ഈ കാമ, ആസക്തി എന്നിവയാല് അഹംഭാവത്തോടു കൂടിയിട്ട് സ്വന്തം ശരീരത്തിലെ ഭൗതിക മൂലകങ്ങളും ശരീരത്തിലുള്ള ആ പരമാത്മാവിനെയും ഒക്കെ ദ്രോഹിച്ചുകൊണ്ട് ശാസ്ത്രനിർദ്ദിഷ്ടമല്ലാത്ത കഠിന തപസ് അനുഷ്ഠിക്കുന്ന വിഡ്ഢികള് അസുരന്മാരാണ്. തല മണ്ണിൽ കുഴിച്ചിട്ടിട്ടൊക്കെ, അല്ലെ? അതുപോലെ കൈലാസ പർവ്വതത്തിനെ ഉയർത്തി, അല്ലെ? രാവണൻ ഉയർത്താൻ ശ്രമിച്ചു. അതേപോലെ എത്രയോ 60,000 വർഷം ഒക്കെ മണ്ണിനാല് മൂടപ്പെട്ടിട്ട്, അതുപോലെ പിപ്പിലികകളാല് ശരീരത്തിലെ മാംസങ്ങളൊക്കെ ഭക്ഷിക്കപ്പെട്ടിട്ടൊക്കെ ചില പേര് ഈ തപസ്യ ചെയ്യും. അങ്ങനെയുള്ളതൊക്കെ ആസുര തപസ്യ രീതിയിലുള്ള ആരാധനയാണ് എന്ന് പറയാണ്. ശാസ്ത്രവിഹിതങ്ങളല്ലാത്ത സ്വയം കൃതങ്ങളായ കടുത്ത തപോവ്രതങ്ങൾ ആചരിച്ചു പോരുന്നവരുണ്ട്. ഇതൊന്നും ശാസ്ത്രത്തില് പറഞ്ഞിട്ടുള്ളതല്ല. രാഷ്ട്രീയമായൊരു ലക്ഷ്യം സാധിച്ചു കിട്ടാൻ വേണ്ടി ഉപവാസം അനുഷ്ഠിക്കുന്നത് തന്നെ ഒരു ഉദാഹരണം. ഇത്തരം വ്രതാചാരം ശാസ്ത്രനിർദ്ദിഷ്ടമല്ല, ആത്മീയ പുരോഗതിക്ക് വേണ്ടിയാണ്. രാഷ്ട്രീയമോ സാമൂഹ്യമോ ആയ ആവശ്യങ്ങൾ നിറവേറ്റുന്നതിനല്ല മതഗ്രന്ഥങ്ങൾ ഉപവാസം നിർദ്ദേശിച്ചിട്ടുള്ളത്. അത്തരം കാര്യങ്ങൾക്കു വേണ്ടി ഉപവാസാദി വ്രതങ്ങൾ അനുഷ്ഠിക്കുന്നവർ തികച്ചും ആസുര സ്വഭാവികൾ തന്നെ എന്നാണ് ഭഗവത്ഗീതയുടെ സിദ്ധാന്തം. രാഷ്ട്രീയമായിട്ടോ സാമൂഹ്യമായിട്ടോ ഓരോരോ ആവശ്യങ്ങൾക്ക് നേട്ടത്തിനായിട്ട് ഉപവാസം നടത്തുക, അതൊന്നും ഗുണം ചെയ്യില്ല എന്നാണ് ഭഗവത്ഗീതയുടെ സിദ്ധാന്തം. അതൊക്കെ ആസുര സ്വഭാവികളാണ്, തന്നിഷ്ടപ്രകാരം ഓരോന്നൊക്കെ ചെയ്തു കൂട്ടുന്നത്. നാരദ ഭക്തി സൂത്രത്തിൽ പറയുന്നുണ്ട്, ഈശ്വരസ്യാപ്യഭിമാന ദ്വേഷിത്വാ ദൈന്യപ്രിയത്വാച അഹന്ത. അത് ഭഗവാന് ഏറെ ദേഷ്യമുള്ളതാ. വിനയമാണ് ഭഗവാന് ഇഷ്ടം, അല്ലെ? അഹങ്കാരവും ഗർവും ഇല്ലാത്ത വിനയാന്വിതനായ ഭക്തനെയാണ് ഭഗവാൻ സദാ സഹായിക്കാൻ നിൽക്കുന്നത്. അപ്പോ ഇത് ഉള്ളില് ദമ്പ അഹങ്കാരമൊക്കെ ഉണ്ടാക്കാൻ മാത്രമാണ്, അല്ലെ, ഇങ്ങനെയുള്ള തപോ വൃത്തികളൊക്കെ ഉപകരിക്കൂ. ഏത് ശ്രദ്ധയോടെ ചെയ്യുന്നു എന്നുള്ളതാണ് പ്രധാനം. ഭഗവാൻ പറയാണ്, സാത്വിക ശ്രദ്ധയിലേക്ക് തന്റെ ആരാധന കൊണ്ടുപോവുക, അത് മാത്രമാണ് നമ്മൾക്ക് ശ്രേയസ് തരുന്നത്. നമുക്കറിയാം, ഭഗവാൻ പറഞ്ഞിട്ടുണ്ട്, മത്തപരതരം നാണ്യത് കിഞ്ചിത് അസ്തി ധനഞ്ജയ, അല്ലെ? ഇവിടെ എല്ലാം ഭഗവാൻ തന്നെയാണ്. അതിനാൽ ഇവിടെ സന്തോഷത്തോടെ ജീവിക്കുന്ന വ്യക്തിക്ക് വൈകുണ്ഠം പോലും ആഗ്രഹിക്കേണ്ടതില്ല, അല്ലെ? ഇപ്പൊ വ്രതാനുഷ്ഠാനം വേണ്ട, ഭഗവത് വാക്യത്തില് വിശ്വാസം മാത്രം ഉണ്ടായാൽ മതി എന്നാണ്.
ത്രിഗുണങ്ങള് അനുസരിച്ച് പ്രിയപ്പെട്ട ആഹാരം. ഇപ്പൊ ഭഗവാൻ ഈ പ്രപഞ്ചത്തിൽ എന്തിലും ഉണ്ട് എന്ന് പറഞ്ഞു. പിന്നെ എന്തിനാ വൈകുണ്ഠം അല്ലെ? ഏതിലും ഭഗവാനെ ദർശിച്ച് ഇവിടം വൈകുണ്ഠമാക്കാൻ നമുക്ക് സാധിക്കുകയാണ് വേണ്ടത്. ഭഗവാനില് മനസ്സ് വെക്കാൻ വ്രതമൊന്നും വേണമെന്നില്ല അല്ലെ? അപ്പൊ ഭഗവാൻ നമ്മെ മനഃശുദ്ധി, കർമ്മയോഗം, അങ്ങനെ ജ്ഞാനിയാക്കുന്നത്, സ്ഥിതപ്രജ്ഞൻ, ഭക്തൻ, അതൊക്കെ ആകാനാണ് അല്ലെ ഭഗവാൻ പറയണത്. അതിനിപ്പോ ഇങ്ങനെ കഠിനമായ തപോവ്രതമൊന്നും അവിടെ റെക്കമെൻഡ് ചെയ്യണില്ല. അചേതസ എന്ന് പറയുന്ന വാക്കുണ്ട് ഇവിടെ. ഹൃദയ ശൂന്യരായിട്ട് ഉപവാസം തുടങ്ങി കഠിന സാധനങ്ങള് ആസുരഭാവത്തിൽ ഉറച്ച വിശ്വാസമുള്ളവരും. ശാസ്ത്രവിഹിതമാണോ വ്രതം? ഇപ്പൊ ഭഗവത്ഗീതയില് എവിടെയെങ്കിലും പറഞ്ഞിട്ടുണ്ടോ വ്രതത്തിന്റെ കാര്യം അല്ലെ? ഉപവാസം, അതൊന്നും ഭഗവത്ഗീതയിൽ ഭഗവാൻ പറഞ്ഞു തന്നിട്ടില്ല നമുക്ക്. പിന്നെ നമ്മുടെ ആചാര്യന്മാരൊക്കെയാണ് പറയണത് വ്രതം അതൊക്കെ ഭക്തിയിൽ ഉയരാനായിട്ട് സഹായകരമാണ് എന്നുള്ളത്. 7ാമത്തെ ശ്ലോകം. ആഹാരസ്ത്വഭിസർവസ്യ ത്രിവിധോ ഭവതി പ്രിയ യജ്ഞസ്തവതദാനം തേഷാം ഭേദമിമം ശൃണു. മനുഷ്യർക്ക് ഭക്ഷണ വിഷയത്തിൽ പോലും ഇഷ്ടാനിഷ്ടങ്ങൾ ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങൾക്കനുസരിച്ചായിരിക്കും. യജ്ഞങ്ങൾ, തപസ്, ദാനം എന്നിവയുടെ കാര്യത്തിലും അങ്ങനെ തന്നെ. ഇവയുടെ വ്യത്യാസങ്ങളെ പറ്റി കേട്ടുകൊള്ളുക. അപ്പൊ നമ്മളുടെ ദൈനംദിന ജീവിതത്തില് ആഹാരം, അതല്ലെങ്കിൽ ഇപ്പൊ യജ്ഞങ്ങള്, അല്ലെങ്കിൽ തപസ്, ദാനം, ഇതിന്റെയൊക്കെ കാര്യത്തില് ഈ 3 ഗുണഭേദങ്ങളുടെ പ്രഭാവം നമുക്ക് കാണാൻ പറ്റും. അതെങ്ങനെയാണ് എന്ന് ഭഗവാൻ ഇവിടെ വിവരിക്കുന്നുണ്ട്. ചില മിഷനറി പ്രവർത്തകർ ഉപദേശിക്കാറുണ്ട്, ആർക്കും ഇഷ്ടം പോലെ എന്തും ചെയ്യാമെന്നും പരിപൂർണതയിലെത്താൻ അതൊരു വിഘ്നമാവില്ലെന്നും. വേദനിർദ്ദേശം അനുസരിച്ചല്ല ഈ വിഡ്ഢികളായ വഴികാട്ടികളുടെ പ്രവർത്തനം. സ്വയം ഓരോ പദ്ധതികൾ ഉണ്ടാക്കി ജനങ്ങളെ വഴിതെറ്റിക്കുകയാണ് അവർ. അപ്പൊ ജനങ്ങളെ വഴിതെറ്റിക്കുന്ന കൂട്ടര് അല്ലെ, അവര് പറയണതൊന്നും അല്ല നമ്മൾ ചെയ്യേണ്ടത്. ശാസ്ത്രോക്തമായിട്ടാണ് എല്ലാ കർമ്മങ്ങളും നമ്മൾ ചെയ്യേണ്ടതുള്ളൂ. സാത്വിക ആഹാരം. ഇനി ആഹാരത്തിന്റെ കാര്യത്തിൽ 3 കാറ്റഗറി പറയാണ് ഇവിടെ. ഹരേ കൃഷ്ണ. വ്യത്യസ്ത ഗുണങ്ങളിലെ ഭക്ഷണം പറയാണ്. ആയുസത്വബലാരോഗ്യ സുഖപ്രീതി വിവർധന രസ്യ സ്നിഗ്ധ സ്ഥിരാ ഹൃദയ ആഹാര സാത്വിക പ്രിയ. ദീർഘായുസ്സും നിലനിൽപ്പിനെ തന്നെ ശുദ്ധീകരിക്കുന്നതും ബലം നൽകുന്നതും ആരോഗ്യത്തെയും സന്തുഷ്ടിയെയും സംതൃപ്തിയെയും വളർത്തുന്നതും രസവത്വം പ്രീതികരവും സ്നിഗ്ധവും ആസ്വാദ്യവുമായ ആഹാരമായിരിക്കും സാത്വിക സ്വഭാവികൾക്ക് ഇഷ്ടം. അപ്പൊ സാത്വിക ആഹാരത്തിനെ കുറിച്ച് പറയുമ്പോ ഈ സാത്വിക സ്വഭാവമുള്ളവർക്കാണ് അല്ലെ അങ്ങനത്തെ ആഹാരം ഇഷ്ടം ഉണ്ടാവുക. അങ്ങനെ ആ സാത്വികമായ ആഹാരം കഴിച്ചാലോ ദീർഘായുസ് ഉണ്ടാവും, ശരീരബലം, ആത്മബലം ഉണ്ടാവും, ആരോഗ്യം, സന്തുഷ്ടി, സംതൃപ്തി ഒക്കെ ഉണ്ടാവും. അവ രസവത്തായിരിക്കും, നല്ല രസമുള്ളതായിരിക്കും അല്ലെ. പ്രീതി, ഇഷ്ടം തോന്നുന്ന, സ്നിഗ്ധം എന്ന് വെച്ചാൽ ഓയിലി ആയിരിക്കും, ആസ്വാദ്യമായിരിക്കും, നെയ്യൊക്കെ ചേർന്നതാവുമ്പോ അങ്ങനെ ആഹാരമായിരിക്കും സാത്വിക സ്വഭാവികൾക്ക് ഇഷ്ടം ഉണ്ടാവുക എന്നാ പറയണത്. ഇപ്പൊ പറഞ്ഞു അല്ലെ, ഭഗവാന് സമർപ്പിക്കണം എന്തും നമ്മൾ പരിശുദ്ധമായി തയ്യാറാക്കിയിട്ട്. പത്രം, പുഷ്പം, ഫലം, തോയം ഏത് വേണമെങ്കിൽ സമർപ്പിക്കാം അല്ലെ, ഭക്തിയോടും സ്നേഹത്തോടും കൂടി. പിന്നെ പറയുന്നുണ്ട്, യത് കരോഷി യദശ്നാസി യജ്ജുഹോഷി ദദാസി യത്തപസ്യസി കൗന്ദേയ തത്കുരുഷ്വമതർപ്പണം. എന്തും ഭഗവാൻ അർപ്പിച്ചുകൊണ്ട് നമ്മൾ ചെയ്യണം അല്ലെ. ശബരി മാതാവ് എന്താ ചെയ്തേ? ഭഗവാന് ഏറ്റവും മധുരമുള്ള പഴം കൊടുക്കാൻ വേണ്ടിയിട്ട് കടിച്ചു നോക്കി അല്ലെ, എന്നിട്ടാ കൊടുക്കണത്. വിതുര പത്നി ഭഗവാന് പഴത്തൊലിയാ കൊടുത്തത് അല്ലെ. പുരി ജഗന്നാഥിന്റെ അടുക്കളയില് ബാക്കി വന്ന ആട്ട, നെയ്യ്, പഞ്ചസാരയൊക്കെ ഉപയോഗിച്ചിട്ട് ഒരു പാണ്ഡ എന്ന് വെച്ചാൽ അവിടുത്തെ ഒരു കീഴ്ശാന്തി പോലെ ഒരാള് പാണ്ഡ, അയാൾ നേദ്യം ഉണ്ടാക്കും എന്നും. അങ്ങനെ ശ്രീലകത്ത് കൊണ്ടുപോയിട്ടൊന്നും നിവേദിക്കാൻ അവകാശമില്ല. പുറത്ത് ഒരു ആൽച്ചുവട്ടിൽ വെച്ചിട്ട് ഭഗവാനെ സങ്കല്പിച്ചുകൊണ്ട് നിവേദിക്കും. അപ്പൊ പൂജാരി കുറച്ചു ദിവസം കഴിഞ്ഞ് ഇതറിഞ്ഞു. പറഞ്ഞു, വേദമന്ത്രം ഒന്നും ഇല്ലാതെയാണ് ഭഗവാനെ അർപ്പണം ചെയ്യണത് എന്ന് രാജാവിനോട് കംപ്ലൈന്റ് പറഞ്ഞു. അങ്ങനെ ഇദ്ദേഹത്തിനെ ശിക്ഷിച്ചു. ഇനി മേലാൽ ഇങ്ങനെ നിവേദ്യം ഇവിടെ പാചകം ചെയ്ത് ഭഗവാന് കൊടുക്കരുത് എന്ന് പറഞ്ഞു. രാത്രിയിൽ രാജാവിന് സ്വപ്ന ദർശനം. എനിക്ക് ആ ശ്രീലകത്ത് നിവേദിക്കുന്ന ആഹാരത്തെക്കാൾ എനിക്കിഷ്ടം
ആലിന്റെ ചുവട്ടിൽ നിന്ന് കിട്ടുന്ന ഭക്ഷണമാണ് എന്ന് ഭഗവാൻ പറയാണ്. അപ്പൊ നമ്മുടെ മനോഭാവം അല്ലെ, നമ്മുടെ ആറ്റിറ്റ്യൂഡാണ് ഭഗവാന് ഏറ്റവും ഇഷ്ടപ്പെടുന്നത്. അപ്പോ ഇനി രാജസാഹാരം പറയാണ്. കട്വമ്ലവണാത്യുഷ്ണ തീഷ്ണ രൂക്ഷവിദാഹിന രാജസസ്യേഷ്ട ദുഃഖശോകാമയപ്രദ. കയ്പ്, പുളിപ്പ്, ഉപ്പുരസം, കടുത്ത ചൂട്, എരിവ്, വരൾച്ച എന്നിവ കൂടുതലുള്ള ആഹാരപദാർത്ഥങ്ങളെ രാജസ സ്വഭാവികൾ ഇഷ്ടപ്പെടുന്നു. ഇപ്പൊ രാജസരായവർക്ക് കുറച്ച് കൂടുതൽ മസാലകള് ഒക്കെ ഉള്ളതാ അല്ലെ ഇഷ്ടമുണ്ടാവുക. ഇത്തരം ഭക്ഷ്യങ്ങൾ ദുഃഖത്തിനും രോഗങ്ങൾക്കും വഴിവെക്കുന്നതാണ്. കൂടുതൽ വറുത്തിട്ടുള്ളത്, കൂടുതൽ എരിവുള്ളത്, അങ്ങനെയൊക്കെ കഴിച്ചാൽ തന്നെ നമുക്ക് രോഗങ്ങള്, ദുഃഖങ്ങൾ ഉണ്ടാവും എന്നാണ്. താമസാഹാരം. യാതയാമം ഗതരസം പൂതി പരുഷിതം ചെയ്ത് ഉച്ഛിഷ്ടമഭിജാമേധ്യം ഭോജനം താമസപ്രിയം. 3 മണിക്കൂറിന് മുമ്പ് പാകം ചെയ്തതും സ്വാദ് നഷ്ടപ്പെട്ടതും ദുർഗന്ധമുള്ളതും ഉച്ഛിഷ്ടവും തൊടാൻ കൊള്ളാത്തതുമായ ഭക്ഷണങ്ങളെയാണ് താമസ സ്വഭാവികൾ ഇഷ്ടപ്പെടുന്നത്. താമസ സ്വഭാവികൾക്ക് എന്താ ഇഷ്ടം അല്ലെ? പഴകിയത്. 3 മണിക്കൂറൊക്കെ സ്വാദൊന്നും ഉണ്ടാവില്ല, ദുർഗന്ധം ഉണ്ടാവും. ഓരോരുത്തർ കഴിച്ചതിന്റെ ഉച്ഛിഷ്ടായിരിക്കും, അതൊക്കെ ഇഷ്ടപ്പെടും. ശാസ്ത്രപ്രോക്തമായ വിധത്തിൽ തയ്യാറാക്കിയതും കൃഷ്ണന് നിവേദിച്ചതുമായ ഏതു ഭക്ഷണവും തികച്ചും ആധ്യാത്മികമായതിനാൽ ഏറെ കാലത്തിനു ശേഷവും ഉപയോഗിക്കാവുന്നതാണ്. അതുകൊണ്ട് ആഹാരത്തെ രോഗാണുരഹിതവും സംശുദ്ധവും എല്ലാവർക്കും അസാധ്യകരവുമാക്കുവാൻ വേണ്ടി ഭഗവാന് നിവേദിക്കണം. ഇതേ ഭഗവാന് നിവേദിച്ച് പ്രസാദമായിട്ട് എല്ലാ നേരവും നമ്മൾ ആഹാരം കഴിക്കണം. ഹരേ കൃഷ്ണ. അപ്പോ ഇനി യജ്ഞത്തിനെ കുറിച്ചാ പറയണത് അല്ലെ. ശ്രദ്ധാഭേദമനുസരിച്ച് ഭക്ഷണക്കാര്യം പറഞ്ഞു. ഇനി യജ്ഞം, യാഗം, പൂജ ഇതെല്ലാം ചെയ്യുമ്പോഴുള്ള ഭാവം എങ്ങനെയായിരിക്കണം അതാ ഇവിടെ പറയുന്നത്. വ്യത്യസ്ത ഗുണങ്ങളിലെ യജ്ഞം. 11ാമത്തെ ശ്ലോകം. അഫലാകാംക്ഷിഭിർയജ്ഞോ വിദിതിഷ്ഠോ യജ്യതേ യഷ്ടവ്യമേവേദി മനഃ സമാധായ സസാത്വിക. യജ്ഞങ്ങളിൽ വെച്ച് ഫലോദ്ദേശമില്ലാതെയും സശ്രദ്ധമായും വേദവിധി പ്രകാരം കർത്തവ്യബോധത്തോടെ അനുഷ്ഠിക്കപ്പെടുന്ന യജ്ഞമാണ് സാത്വിക യജ്ഞം. അപ്പൊ എങ്ങനെ ചെയ്യണം? ഫലോദ്ദേശം ഇല്ലാണ്ട് യജ്ഞം ചെയ്യണം, ശ്രദ്ധയോടെ ചെയ്യണം, വേദവിധി പ്രകാരം ചെയ്യണം. ഇതെന്റെ കർത്തവ്യം, ഇതെന്റെ കർത്തവ്യമാണ് എന്നുള്ള ബോധത്തോടെ ചെയ്യണം. അങ്ങനെ ചെയ്താല് ആ യജ്ഞം സാത്വിക യജ്ഞം ആയി. ഭഗവതി പൂജനത്തിനു വേണ്ടി മാത്രം ആവണം ക്ഷേത്ര ദർശനം. അതൊരാളെ സാത്വിക ഗുണസ്ഥിതനാക്കും. സംസ്കാര സമ്പന്നനായ ഏതൊരാളും ശാസ്ത്ര നിർദ്ദേശങ്ങളെ അനുസരിക്കുകയും ഭഗവാനെ ആരാധിക്കുകയും വേണം അല്ലെ. ഒരു നല്ല സംസ്കാരത്തിലുള്ള ആള് ശാസ്ത്ര നിർദ്ദേശങ്ങൾ അനുസരിച്ച് ഭഗവാനെ ആരാധിക്കുകയും ചെയ്യും, കർമ്മങ്ങൾ ചെയ്യുകയും ചെയ്യും. അപ്പൊ ഭഗവാന് പ്രസന്നത ഉണ്ടാവാൻ വേണ്ടി മാത്രമായിരിക്കണം നമ്മൾ ക്ഷേത്ര ദർശനം നടത്തേണ്ടത്. അങ്ങനെയാണ് നമ്മൾ സാത്വിക ഗുണത്തിലേക്ക് വരുള്ളൂ. അതല്ലാതെ ഭഗവാനോട് ഓരോന്ന് ആവശ്യപ്പെടാൻ വേണ്ടിയിട്ടല്ലേ ഭഗവാനെ ഒരു എന്താ പറയാ ATM മെഷീനാക്കുക, അങ്ങനെയല്ല വേണ്ടത്. ഇപ്പോ ഭൗതിക ഫലാകാംക്ഷ ഇല്ലാതെ ഏത് പ്രവൃത്തിയും മനസ്സിനെ ശുദ്ധീകരിക്കാനാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. ഒരു കർത്തവ്യമായിട്ട് ആരാധന നടത്തിയാൽ അത് യജ്ഞമാണ്. അച്ഛനമ്മമാരെ ശുശ്രൂഷിക്കുക, മക്കളെ വളർത്തുക, അതൊക്കെയും യജ്ഞം തന്നെയാണ്. പ്രത്യേക ഉദ്ദേശങ്ങളൊന്നും ഇല്ല അല്ലെ. ഭഗവാനെ വന്ദിക്കണം, പൂക്കളും ദ്രവ്യങ്ങളും സമർപ്പിക്കണം എന്ന ഉദ്ദേശത്തോടെ വേണം ക്ഷേത്രത്തിലേക്ക് പോകാൻ. അതല്ലാതെ ഒന്നും ചോദിക്കാൻ വേണ്ടിയല്ല. ഗൃഹസ്ഥര് ദേവയജ്ഞം, പിതൃയജ്ഞം അങ്ങനെയൊക്കെ നടത്തും. ഇപ്പോ കൃഷ്ണ അവബോധത്തിൽ എത്തിയാൽ പിന്നെ അങ്ങനെയുള്ള യജ്ഞങ്ങളുടെ കടങ്ങളൊന്നും ബാക്കി നിൽക്കില്ല എന്ന് പറയുന്നുണ്ട്. രാജസ യജ്ഞം ഈ പറഞ്ഞതിന്റെ വിപരീതമാണ്. ഇതാ ഇവിടെ 12. അഭിസന്ധായതു ഫലം ദമ്പാർത്ഥമഭിജൈവയത് യുജ്യതേ ഭരതശ്രേഷ്ഠ തം യജ്ഞം വിദ്ധി രാജസം. ഭൗതികമായ ഏതെങ്കിലും പ്രയോജനത്തിനു വേണ്ടിയോ ഗർവ് കാട്ടാനായോ അനുഷ്ഠിക്കപ്പെടുന്ന യജ്ഞം രാജസം എന്നറിയുക. ഇപ്പൊ എങ്ങനെയുള്ള യജ്ഞാണ്? യജ്ഞഭാവനയോടെ അല്ലാതെ താൻ ചെയ്യുന്നുവെന്ന രീതിയില് അല്ലെ, മേനി നടിക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ ഭൗതിക നേട്ടം ലക്ഷ്യമാക്കിക്കൊണ്ട് ചെയ്യുന്നത്, അഹങ്കാരത്താലെ ചെയ്യുന്നത്, അതൊക്കെ രാജസയജ്ഞമാണ് എന്നാണ് പറയാ. സ്വർഗ ലബ്ധിക്കൊക്കെ ആയിട്ട് അല്ലെ, എന്താ ഐശ്വര്യങ്ങളൊക്കെ ഉണ്ടാവാനൊക്കെ വേണ്ടിയിട്ട് നടത്തുന്ന യജ്ഞങ്ങള്, ചടങ്ങുകളൊക്കെ അതൊക്കെ രാജസങ്ങളാണ്. ഇനി താമസയജ്ഞം, ഈശ്വരവിശ്വാസം ഒട്ടും ഇല്ലാതെ ചെയ്യണം.
വിധിഹീനമസൃഷ്ടാന്നം മന്ത്രഹീനമദക്ഷിണം ശ്രദ്ധാവിരഹിതം യജ്ഞം താമസം പരിചക്ഷതേ. വേദോക്ത വിധികൾ അനുസരിക്കാതെയും പ്രസാദ വിതരണം, മന്ത്രോച്ചാരണം, പൂജാരിക്ക് ദക്ഷിണ എന്നിവ കൊടുക്കാതെയും വിശ്വാസമില്ലാതെയും ചെയ്യപ്പെടുന്ന യജ്ഞം തമോ ഗുണമുള്ളതാണ്. തമോ ഗുണത്തിലുള്ള യജ്ഞം എങ്ങനെയാണ്? വേദവിധി ഒന്നും അനുസരിക്കില്ല. പിന്നെയോ പ്രസാദ വിതരണം അല്ലേ, യജ്ഞഭാവത്തിലല്ലാതെയാണ് ചെയ്യണതേ. അപ്പോ അവിടെ പ്രസാദ വിതരണം ഇല്ല, മന്ത്രോച്ചാരണം ഇല്ല, പൂജാരിക്ക് ദക്ഷിണ ഉണ്ടാവില്ല, വിശ്വാസം ഉണ്ടാവില്ല. അങ്ങനെ ചെയ്യുന്ന യജ്ഞം തമോ ഗുണത്തിൽ പെടുന്നതാണ്. ഇവിടെ അസുരന്മാരുടെയൊക്കെ തപസ്യകൾ അതിൽ പെടും അല്ലെ. ഇത് ഭസ്മാസുരൻ ശിവനെ പ്രത്യക്ഷപ്പെടുത്തി വരം ചോദിച്ചു, ഞാൻ ആരുടെ തലയിലാണോ കൈവയ്ക്കുന്നത് അയാൾ ഭസ്മമായി പോകണം എന്ന്. അപ്പോ പിന്നീട് ശിവന് തന്നെ അത് കൊടുത്തത് അബദ്ധമായി എന്ന് തോന്നും അല്ലേ. പിന്നീട് ഭഗവാൻ വിഷ്ണുവാണ് വന്നിട്ട് രക്ഷിക്കുന്നത്. അതാ ഇവിടെ കാണിച്ചത്. ചിലപ്പോൾ ജനങ്ങൾ ധനസമ്പാദനത്തിനായി ചില ദേവന്മാരെ ആരാധിക്കുകയും നേടിയ സമ്പത്ത് വൈദിക ആജ്ഞകളെ അവഗണിച്ചുകൊണ്ട് സുഖഭോഗങ്ങൾക്കായി ഉപയോഗിക്കുകയും ചെയ്യുന്നു. അത്തരം മതപരമായ ചടങ്ങുകളുടെ പ്രകടനങ്ങൾ നിർവ്യാജങ്ങൾ എന്ന് കരുതാൻ വയ്യ. താമസങ്ങളാകയാൽ അവ ആസുര സ്വഭാവത്തെ വളർത്തും. മനുഷ്യവർഗത്തിന് ഒരു വിധത്തിലും പ്രയോജനപ്പെടില്ല. ഇപ്പൊ ചിലര് ധനസമ്പാദനത്തിനായിട്ട് ചില ദേവന്മാരെയൊക്കെ ആരാധിക്കും അല്ലെ. എന്നിട്ട് നേടിയ സമ്പത്തോ വൈദിക ആജ്ഞ അവഗണിച്ചു കൊണ്ടിട്ട് സുഖഭോഗങ്ങൾക്കായി ഉപയോഗിക്കും. അങ്ങനെ ഉള്ളതൊക്കെ ശരിയല്ല. താമസ ഗുണത്തിൽ പെട്ടതാണ്. അത് അസുര സ്വഭാവം വളർത്താനാണ് മാത്രം ഉപയോഗിക്കുള്ളൂ. ശാരീരിക ഇനി തപസ്സിന്റെ കാര്യം പറയുകയാണെങ്കിൽ നമുക്ക് ശ്രദ്ധാഭേദം അനുസരിച്ച് തപസ് 3 വിധമുണ്ട് എന്ന് ഭഗവാൻ പറഞ്ഞു തരികയാണ്. അതിൽ തന്നെ ശരീരം കൊണ്ടുള്ളത്, വാക്കുകൊണ്ട്, മനസ്സുകൊണ്ട്. BMW നമ്മൾ പഠിച്ചിട്ടുണ്ട് അല്ലെ. ബോഡി, മൈൻഡ് ആൻഡ് വേർഡ്സ് എല്ലാം ശുദ്ധമാവണം. അതാ ഇവിടെ 14-ാമത്തെ ശ്ലോകം. വ്യത്യസ്ത ഗുണങ്ങളിലെ തപസ്. 14 ദേവദ്വിജ ഗുരുപ്രാജ്ഞ പൂജനം ശൗചമാർജവം ബ്രഹ്മചര്യമഹിംസ ച ശാരീരം തപ ഉച്യതേ. പരമപുരുഷൻ, ബ്രാഹ്മണൻ, ആധ്യാത്മിക ആചാര്യൻ, മാതാപിതാക്കൾ തുടങ്ങിയ ഉന്നതർ എന്നിവരെ ആരാധിക്കൽ, ദേഹശുദ്ധി, ലാളിത്യം, ബ്രഹ്മചര്യം, അഹിംസ എന്നിവയെ ശാരീരികമായ തപസ് എന്ന് പറയുന്നു. എന്തൊക്കെയാണ് ശാരീരികമായിട്ടുള്ള തപസ്സുകള്? ഭഗവാനെ, അതുപോലെ നമ്മുടെ ആചാര്യന്മാരെ, മാതാപിതാക്കള്, മറ്റു ഉന്നതരെ എന്നിവരെ ആരാധിക്കുക. പിന്നെ ദേഹശുദ്ധി ഉണ്ടാവുക, ലാളിത്യം ഉണ്ടാവുക, ബ്രഹ്മചര്യം, അഹിംസ, ഇതൊക്കെ പാലിക്കുന്നവരെ അവര് സാത്വികമായിട്ടുള്ള തപസ് ചെയ്യുന്നവരാണ്. അപ്പൊ സ്വാഭാവികമായി ഇതില്ലെങ്കിൽ തപസ്സായിട്ട് നമ്മൾ ഇതൊക്കെ വളർത്തിയെടുക്കണം. ബോധപൂർവം നമ്മൾ ചെയ്യാൻ ശ്രമിക്കണം. ഉള്ളിൽ വിനയം, ബഹുമാനം ഒക്കെ ഉണ്ടാവണം. കാപട്യം ഒട്ടും പാടില്ല. ഒരാളുടെ കണ്ണിൽ നോക്കിയാൽ അറിയാം അയാൾ ഇന്നസെന്റ് ആണോ അല്ലയോ എന്നൊക്കെ അല്ലേ. അപ്പൊ അതുപോലെ നമ്മള് പെരുമാറണം. ഇനി വാക്കുകൊണ്ടുള്ള തപസ്സാണ് 15-ാമത്തെ ശ്ലോകം പറയുന്നത്. അനുദ്വേഗകരം വാക്യം സത്യം പ്രിയഹിതം ചെയ്ത് സ്വാധ്യായാഭ്യസനം ചെയ്വ വാങ്മയം തപ ഉച്യതേ. സത്യവും പ്രയോജനകരവും കേൾക്കുന്നവർക്ക് ഉദ്വേഗം ഉണ്ടാക്കാത്തതും ഹിതകരവുമായ സംഭാഷണവും പതിവായുള്ള വേദമന്ത്ര ഉച്ചാരണവുമാണ് വാങ്മയമായ തപസ്. ഇപ്പൊ ശരീരം കൊണ്ടുള്ള തപസ് പറഞ്ഞു. ഇനി വാങ്മയ തപസ് വാക്കുകൊണ്ട് എങ്ങനെയാണ്? സത്യമായിട്ടുള്ളത് പറയണം. മറ്റുള്ളവർക്ക്, കേൾക്കുന്നവർക്ക് പ്രയോജനകരാവണം, ഉദ്വേഗം ഉണ്ടാക്കാത്തതാവണം, ഹിതകരാവണം. അങ്ങനെ പിന്നെ പതിവായിട്ട് മന്ത്രോച്ചാരണം ചെയ്യുക. അതൊക്കെ വാക്കുകൊണ്ടുള്ള തപസ് എന്ന് പറയും. അപ്പോൾ നമ്മള് തെറ്റു പറ്റാത്തവരൊന്നും ഇല്ല. എന്നാൽ നാം ചെയ്താൽ അത് പറ്റിപ്പോയി എന്ന് നമ്മൾക്ക് തോന്നണം. മറ്റുള്ളവരെ അബദ്ധം ചെയ്താൽ നമ്മൾ പൊറുക്കുകയും ചെയ്യണം. ഈ ലോകത്ത് ആരെയും വേദനിപ്പിക്കാൻ നമുക്ക് അവകാശമില്ല എന്നാ പറയണത്. ഇനി മാനസികമായിട്ടുള്ള തപസ്, അതാ ഇവിടെ 16-ാമത്തെ ശ്ലോകം. മനപ്രസാദ സൗമ്യത്വം മൗനം ആത്മവിനിഗ്രഹ ഭാവസംശുദ്ധിരിത്യേതത് തപോ മാനസമുച്യതേ.
സംതൃപ്തി, സൗമ്യത, മൗനം, ആത്മസംയമനം, സ്വഭാവശുദ്ധി എന്നിവ മാനസികമായ തപസ്സിൽ പെടുന്നു. പറയാണ്, മനസ്സാണല്ലേ സംശുദ്ധമാക്കി വെക്കേണ്ടത്. ചിന്തകളാണ് വാക്ക്, പെരുമാറ്റം അതൊക്കെ ഉണ്ടാക്കുന്നത്. സ്വസ്ഥ മനസ്സുള്ളവര് സമചിത്തതയുള്ള ആള് എന്ന് പറയും, ശുഗബ്രഹ്മർഷി ഒക്കെ പോലെ. അപ്പോ സംതൃപ്തി ഉണ്ടാവും ഈ ഇവർക്ക്. മാനസിക തപസ് എന്ന് പറഞ്ഞാൽ സംതൃപ്തി, എന്താണോ കിട്ടുന്നത് അതിൽ സംതൃപ്തരാവുക. സൗമ്യത ഉണ്ടാവുക, മൗനം എന്ന് പറഞ്ഞാൽ ഭഗവാനെ കുറിച്ച് മാത്രം സംസാരിക്കുക, മറ്റു വർത്തമാനമില്ല. ആത്മസംയമനം, സ്വഭാവശുദ്ധി എന്നിവ മാനസികമായ തപസ്സിൽപ്പെടും. അപ്പൊ മൗനം വിദ്വാനുഭൂഷണം എന്നാ അല്ലേ കേട്ടിട്ടുള്ളത്. സമചിത്തതയോടെ സാധന ചെയ്യുന്നയാള് വിദ്വാനാണ് എന്നാ പറയാ. ആത്മവിനിഗ്രഹ എന്ന് പറയട്ടെ, ഭഗവത് ചിന്തകൾ ഉണ്ടാവണം നമ്മുടെ മനസ്സില്. ഭാവസംശുദ്ധി എന്ന് പറയുന്നുണ്ട്. ആരെയും ദോഷദൃഷ്ടിയില് നമ്മൾ കാണരുത്. അതാണ് നമ്മുടെ ഭാവസംശുദ്ധി എന്ന് പറയുന്നത്. ഇപ്പൊ തപസ്സിന്റെ ലക്ഷ്യം ഈശ്വര സാക്ഷാത്കാരമാണെന്നിരിക്കെ മാത്രമാവണം എന്ന് പറയാണ് 17ാമത്തെ ശ്ലോകം. ഇവിടെ എന്താ പറഞ്ഞത്? മൗനം എന്നാൽ ആത്മസാക്ഷാത്കാരത്തിൽ തന്നെ മനസ്സുറപ്പിക്കുക എന്നർത്ഥം. കൃഷ്ണാവബോധനിഷ്ഠനായ മനുഷ്യൻ ആ നിലയ്ക്ക് പൂർണ്ണമായും മൗനിയാണ്. അപ്പൊ എന്താ പറയണേ? കൃഷ്ണാവബോധത്തിൽ എത്താൻ പറ്റുക, എപ്പോഴും മനസ്സ് ഭഗവാനിൽ ഉറപ്പിച്ചുകൊണ്ട് കൃഷ്ണാവബോധനിഷ്ഠനായിട്ടുള്ള മനുഷ്യൻ തികച്ചും മൗനി തന്നെയാണ് എന്ന് പറയാണ്. ആത്മസംയമനം അഥവാ മനോനിയന്ത്രണം എന്നാൽ ഇന്ദ്രിയ സുഖങ്ങളിൽ നിന്നും മനസ്സിനെ മോചിപ്പിക്കലത്രേ. ഇപ്പൊ ഇന്ദ്രിയ നിയന്ത്രണം എന്നൊക്കെ പറയുമ്പോ, മനോനിയന്ത്രണം എന്നൊക്കെ പറയുമ്പോ എന്താ? ഇന്ദ്രിയ സുഖങ്ങളിൽ നിന്ന് മനസ്സിനെ മോചിപ്പിക്കുക എന്നുള്ളതാണ്. തപസ്സിന്റെ ലക്ഷ്യം ഈശ്വര സാക്ഷാത്കാരം മാത്രമാവണം എന്നിവിടെ പറയാണ്. ശ്രദ്ധയാ പരയാ തപ്തം തപസ്ത്രിവിധം നരൈ അഫലാകാംക്ഷിഭിർയുക്തൈ സാത്വികം പരിചക്ഷതേ. ഈ 3 വിധം തപസ്സും ആധ്യാത്മിക വിശ്വാസത്തോടെയും ഭൗതിക നേട്ടങ്ങളെ ആഗ്രഹിക്കാതെയും പരമപുരുഷന് വേണ്ടി മാത്രം അനുഷ്ഠിച്ചു പോന്നാൽ സാത്വികമെന്ന് പറയാം. അപ്പൊ സാത്വിക തപസ് എങ്ങനെയാ ആവണത്? ഈ 3 വാക്കുകൊണ്ട്, BMW ബോഡി മൈൻഡ് ആൻഡ് വേർഡ് കൊണ്ട് നമ്മൾ തപസ് ചെയ്യണ കാര്യം പറഞ്ഞു. ഇതെല്ലാം വിശ്വാസത്തോടെയും ഭൗതിക നേട്ടം ആഗ്രഹിക്കാതെയും പരമപുരുഷന് വേണ്ടി മാത്രം അനുഷ്ഠിക്കുമ്പോഴാണ് അത് സാത്വികമാവണത്. ഇവിടെ എന്താണ്? വൃന്ദാവന പരിക്രമ അല്ലെ, ഭഗവാന് വേണ്ടി ഗംഗ പരിക്രമ, ഗോവർദ്ധന പരിക്രമ, പാദം കൊണ്ടുള്ള സേവയാ അതൊക്കെ. സ്വാർത്ഥ ലാഭേച്ഛ കൂടാതെ ആധ്യാത്മിക കാര്യങ്ങൾ ചെയ്യുമ്പോൾ തന്നെ അഹങ്കാരം ഉണ്ടാവും ചില പേർക്ക്. ഞാൻ ഈ സ്തോത്രം ജപിക്കാറുണ്ട്, ഞാൻ വേദം പഠിച്ചു എന്നൊക്കെ പറഞ്ഞിട്ട് ദമ്പ് കാട്ടും അല്ലെ. ഈശ്വര സാക്ഷാത്കാരം നേടിത്തരാത്ത തപസ് എന്തിനാ പിന്നെ തപസ്? അതിന് തപസ് എന്ന് പറയാൻ പറ്റില്ല അല്ലെ. അപ്പൊ നമ്മള് ആധ്യാത്മികമായിട്ട് ചെയ്യുമ്പോഴും നമുക്ക് അഹങ്കാരം വന്നുകൂടാ എന്ന് പറയാണ്. ചിത്തശുദ്ധിക്ക് ആത്മസാക്ഷാത്കാരവും ഒന്നും ബാധകല്ല. രാക്ഷസരുടെ തപസ് എങ്ങനെയാണ്? അതാ ഇവിടെ പറയണ ആസുരികളുടെ. മൂഢഗ്രാഹേണാത്മനോ യത് പീഠയാ ക്രിയതേ തപ പരസ്യോത്സാദനാർത്ഥം വാ തത്താമസമുദാഹൃതം. മൂഢ ബുദ്ധി മൂലം സ്വയം പീഡനം അനുഭവിച്ചോ അന്യരെ പരിക്കേൽപ്പിക്കാനോ നശിപ്പിക്കാനോ ഉദ്ദേശിച്ചോ ചെയ്യപ്പെടുന്ന തപസ് തമോ ഗുണപ്രധാനം. അപ്പൊ ശരിയായ ബുദ്ധി ഉണ്ടാവില്ല അല്ലെ. അങ്ങനെ കുറെ സ്വയം പീഡനം ഒക്കെ ഏൽപ്പിച്ചുകൊണ്ട് അന്യരെ ദ്രോഹിക്കാനായിട്ടോ നശിപ്പിക്കാനായിട്ടോ ഉദ്ദേശിച്ച് ചെയ്യണ തപസ് തമോ ഗുണപ്രധാനമാണ് എന്ന് പറയാണ്. അന്യരെ നശിപ്പിക്കാൻ തപസ് പറയണ്ട്. ഇപ്പൊ പ്രഹ്ലാദിനെ ഹിരണ്യകശിപു അച്ഛൻ അല്ലെ കുറെ തരത്തില് ഉപദ്രവിക്കാനൊക്കെ ശ്രമിച്ചു, പക്ഷെ സാധിച്ചില്ല അല്ലെ. ഭഗവാൻ പറഞ്ഞിട്ടുണ്ട്, കൗന്ദേയ പ്രതിജാനീഹി നമേ ഭക്ത പ്രണശ്യതി എന്ന്. എന്റെ ഭക്തന് ഒരിക്കലും നാശം ഉണ്ടാവില്ല എന്ന് ഭഗവാൻ വാക്ക് തന്നിട്ടുണ്ട്. അപ്പോ ചിത്തശുദ്ധി നേടുക, അതാണ് ഭഗവാനെ അനുഭവിക്കാനുള്ള വഴി. ഭഗവത് പ്രീതിക്ക് നാവിമ ശൂലം കയറ്റിയത് കൊണ്ടൊന്നും ഉണ്ടാവില്ല അല്ലെ, ഭഗവാൻ പ്രീതിപ്പെടില്ല. അപ്പോ ഭഗവാൻ ശ്രീല പ്രഭുപാദ് അദ്ദേഹം ജനിച്ചത് കൃഷ്ണ ജന്മോത്സവത്തിന്റെ അന്നാണ്.
ലക്ഷക്കണക്കിന് പേര് ഭഗവത് സേവനത്തിൽ ഏർപ്പെടുന്നുണ്ട്. ഭഗവത്ഗീതാജ്ഞാനം, അറിവ് നൽകുക, അല്ലെ? അന്നദാനം മഹാദാനാണ്, ജ്ഞാനദാനവും നല്ലതാണ്, ശാശ്വതമാണ്, അല്ലെ? അപ്പൊ ആത്മാവ് രക്ഷപ്പെടും എന്നാ പറയണേ. ഒരു ആത്മാവിനെ രക്ഷപ്പെടുത്താനുള്ള കാര്യമാണ് ഭഗവത് ജ്ഞാനം പകർന്നു കൊടുക്കുന്നത്. ഹരേ കൃഷ്ണ. ഹിരണ്യകശിപുവിനെ പോലുള്ള അസുരന്മാർ അനശ്വരത നേടാനും ദേവന്മാരെ ഹിംസിക്കാനും വേണ്ടി അനുഷ്ഠിക്കുന്ന വെട്ടിത്തമാർന്ന കഠിന വ്രതങ്ങൾ പ്രസിദ്ധങ്ങളാണല്ലോ. അസാധ്യമായ കാര്യങ്ങൾക്കു വേണ്ടി കഠിന വ്രതങ്ങളിൽ ഏർപ്പെടുന്നവർ തമോ ഗുണ സ്വഭാവികൾ തന്നെ. സ്വന്തം നേട്ടത്തിനായിട്ട്, അല്ലെ, കഠിനമായ വ്രതങ്ങളൊക്കെ എടുക്കണവര് തമോ ഗുണത്തിൽ പെട്ടവര് തന്നെയാണ് എന്ന് ഭഗവാൻ ഇവിടെ പറയാണ്. ഇനി വ്യത്യസ്ത ഗുണങ്ങളിലെ ദാനമാണ് 20 മുതൽ പറയുന്നത്. അപ്പൊ സാത്വിക ദാനത്തിനെ കുറിച്ച് പറയാണ് ഈ ശ്ലോകം 20. ദാതവ്യമിതി യദ്ദാനം ദീയതേനുപകാരിണേ ദേശേ കാലേ ച പാത്രേ ച തദ്ദാനം സാത്വികം സ്മൃതം. കർത്തവ്യമെന്ന ബോധത്തോടെയും പ്രതിഫല ഇച്ഛ കൂടാതെയും ഉചിതമായ സ്ഥലത്ത് വെച്ച് വേണ്ടുന്ന കാലത്ത് അർഹിക്കുന്ന വ്യക്തിക്ക് ചെയ്യപ്പെടുന്ന ദാനം സാത്വികമാണ്. പറയാ, ഏതാണ് സാത്വിക ദാനമായിട്ടുള്ളത്? കർത്തവ്യമാണ് എന്ന് വെച്ചിട്ട്, ഫലേച്ഛ ഒന്നും ഇല്ലാതെ ഉചിതമായ സ്ഥലത്ത് വെച്ചിട്ട് വേണ്ടുന്ന സമയത്ത് അർഹിക്കുന്ന വ്യക്തിക്ക് ചെയ്യുന്ന ദാനം സാത്വിക ദാനം. ആധ്യാത്മിക കർമ്മങ്ങളിൽ ഏർപ്പെട്ടിരിക്കുന്നവർക്ക് നൽകുന്ന ദാനത്തെ വൈദിക സാഹിത്യം നിർദ്ദേശിക്കുന്നുണ്ട്. വിവേകപൂർവമല്ലാത്ത ദാനത്തെ അനുകൂലിക്കുന്നതുമില്ല. ആത്മീയ ഉത്കർഷം അർഹതയ്ക്ക് മാനദണ്ഡമാണ്. അപ്പൊ ആത്മീയ ഉത്കർഷത്തിനായിട്ട്, അല്ലെ, ദാനമൊക്കെ ചെയ്യാം. ആധ്യാത്മിക കർമ്മങ്ങളിൽ ഏർപ്പെട്ടിരിക്കുന്നവർക്ക് ദാനം ചെയ്യണം, അല്ലെ? വിവേകപൂർവമല്ലാത്ത ദാനം അത് റെക്കമെൻഡ് ചെയ്യണില്ല എന്നാണ്. ഇനി രാജസിക ദാനം എന്താണെന്ന് അടുത്തത്. യത്തു പ്രത്യുപകാരാർത്ഥം ഫലമുദ്ദേശ്യ വാ പുനഃ ദീയതേ ച പരിക്ലിഷ്ടം തദ്ദാനം രാജസംസ്മൃതം. ഏതെങ്കിലും ഫലം ഉദ്ദേശിച്ചുകൊണ്ടോ പ്രത്യുപകാരം പ്രതീക്ഷിച്ചോ പൂർണ്ണസമ്മതമില്ലാതെയോ നൽകപ്പെടുന്ന ദാനം രാജസമാണ്. അപ്പൊ ഫലം ഉദ്ദേശിച്ചിട്ട്, അല്ലെ, സോഷ്യൽ മീഡിയയില് കൊടുക്കാൻ വേണ്ടിയിട്ട് കുറച്ച് എന്തെങ്കിലും ദാനം ചെയ്ത് ഫോട്ടോ എടുത്ത് ഇടുക, അല്ലെ? അങ്ങനെയൊക്കെയുള്ളത് രാജസ ദാനമാണ്. സ്വർഗത്തിലേക്ക് ഉയർത്തപ്പെടുമെന്നും പ്രതീക്ഷിച്ച് ചിലപ്പോൾ മനസ്സിലാ മനസ്സോടെയോ ചിലർ ദാനം ചെയ്യാറുണ്ട്. ഇത്രയേറെ ധനം ഞാൻ വൃഥ ചെലവാക്കിയല്ലോ എന്ന് പിന്നീട് പശ്ചാത്തപിക്കുകയും ചെയ്യും. മറ്റു ചിലപ്പോൾ മേലധികാരിയുടെ ദാനങ്ങൾക്ക് രാജസ സ്വഭാവമാണുള്ളത്. രാജസ സ്വഭാവികളുടെ ദാനത്തിനെ പറ്റിയിട്ട് പറഞ്ഞു. ഇനി താമസിക ശ്രദ്ധയുള്ളവരുടെ ദാനം എന്താണ്? 22. ദേശകാലേ യദ്ദാനം അപാത്രേഭ്യശ്ച ദീയതേ അസത്കൃതമവജ്ഞാതം തത് താമസമുദാഹൃതം. ഉചിതമല്ലാത്ത കാലത്തും അവിശ്വാസവുമായ സ്ഥലത്തും അനർഹരായവർക്കും നൽകപ്പെടുന്ന ദാനവും ആദരം കൂടാതെയോ അവജ്ഞയോടെയോ നൽകപ്പെടുന്നതും താമസദാനം എന്ന് പറയും. അപ്പോൾ മനസ്സുകൊണ്ട് ഇഷ്ടപ്പെടാതെ, അല്ലെ, സെലിബ്രിറ്റികളൊക്കെ ചെയ്യണ പോലെയൊക്കെ ചെയ്യാം. അങ്ങനെയൊക്കെയുള്ളത് താമസദാനമാണ്. ഇത് സമൂഹത്തിൽ നടക്കുന്ന ഒരു കാര്യമാണ് ഇന്നത്തെ കാലത്ത്, അല്ലെ? ഭിക്ഷാടന മാഫിയക്കൊക്കെ നമ്മൾ ദാനം നൽകരുത്, അല്ലെ? അറിയുന്നവർക്ക് ദാനം ചെയ്യണം. വേണ്ടവർക്ക് ഭക്ഷണം വാങ്ങി നൽകാം. പണമായി നൽകിയാൽ അവര് ദുരുപയോഗം ചെയ്യും, അല്ലെ? ഏത് സങ്കല്പത്തിലാണോ നമ്മൾ ഏത് ഭാവത്തിലാണോ നമ്മൾ ചെയ്യുന്നത് എന്നറിയുന്ന 2 പേര് മാത്രമേ ഉള്ളൂ, നമ്മളും ഭഗവാനും, അല്ലെ? നമ്മുടെ ഭാവം എന്താണെന്ന്. അപ്പൊ പാപപുണ്യവും കർമ്മഫലങ്ങളും ഭഗവാനാലാണ് നൽകപ്പെടുന്നതാണ്. ഭഗവാന്റെ പ്രതിനിധി എന്ന ഭാവത്തിൽ നമുക്ക് ദാനം ചെയ്യാം, പക്ഷെ സ്വീകരിക്കുന്നത് അങ്ങനെ ആവരുത്. ആത്മസാക്ഷാത്കാരത്തിന് ശ്രമിക്കുന്നവർ സാത്വികി ശ്രദ്ധയെ അവലംബിക്കണം. അതിനായി ആ ബ്രഹ്മ വസ്തുവെ കുറിക്കുന്ന പദങ്ങളെ പരിചയപ്പെടുത്താണ് ഇവിടെ 23-ാമത്തെ ശ്ലോകം. സാത്വികി ശ്രദ്ധ അവലംബിച്ചുകൊണ്ട് ആ പരമാത്മാവിനെ കുറിക്കുന്ന ചില പദങ്ങളാണ് ഇവിടെ 23
മൂന്നാമത്തെ ശ്ലോകത്തിൽ പറയും. ഉപസംഹാരമാണ് ഓം തത്സത് എന്ന് പറഞ്ഞുകൊണ്ട്. ഓം തത്സതിതി നിർദ്ദേശോ ബ്രഹ്മണ ത്രിവിധ സ്മൃത ബ്രാഹ്മണസ്തേന വേദാശ്ച യജ്ഞാശ്ച വിഹിതാ പുരാ. സൃഷ്ടിയുടെ ആരംഭം മുതൽക്കേ പരമമായ നിരപേക്ഷ തത്വത്തെ സൂചിപ്പിക്കാൻ വേണ്ടി ഉപയോഗിച്ചിരുന്ന 3 വാക്കുകളാണ് ഓം തത് സത് എന്നിവ. പ്രതീകാത്മകങ്ങളായ ഈ വാക്കുകൾ വേദോച്ചാരണത്തിലും യജ്ഞാനുഷ്ഠാനങ്ങളിലും ബ്രാഹ്മണൻ പരമപുരുഷന്റെ തൃപ്തിക്കു വേണ്ടി ഉരുവിട്ടു പോന്നു. ഇപ്പൊ എന്താ പറയണേ? ഈ സൃഷ്ടിയുടെ ആരംഭം മുതല്, തുടക്കം മുതല് എന്താണ് പരമമായിട്ടുള്ള സത്യം ഉണ്ടല്ലോ, ആ സത്യത്തെ സൂചിപ്പിക്കാൻ വേണ്ടി ഉപയോഗിച്ചിരുന്ന വാക്കുകളാണ് ഓം തത് സത് എന്നുള്ളത്. അപ്പൊ പ്രതീകാത്മകങ്ങളായ ഈ വാക്കുകള് വേദോച്ചാരണത്തില് യജ്ഞാനുഷ്ഠാനങ്ങളില് ഒക്കെ ബ്രാഹ്മണൻ ഭഗവാന്റെ ആ തൃപ്തിക്ക് വേണ്ടി ഉരുവിട്ട് പോരുന്നതാണ് ഈ വാക്കുകള് ഓം തത് സത്. അപ്പൊ ശ്രദ്ധാഭേദ അനുസരിച്ച് യജ്ഞദാന തപസ്സുകളെ പറഞ്ഞു. അപ്പൊ ഈ ഓം തത് സത് യജ്ഞദാന തപസ്സുകളൊക്കെ ഈ വാക്ക് ഉച്ചരിക്കുമ്പോഴ് അത് ബ്രഹ്മാർപ്പണമായി മാറും. അതിനാ ഈ വാക്ക് ഉപയോഗിക്കരുത്. ഇന്ദ്രിയാതീതമാണ് അല്ലേ ബ്രഹ്മം, ഇന്ദ്രിയം കൊണ്ട് കാണാൻ പറ്റില്ല. എന്നാൽ പോലും അതിനെ സൂചിപ്പിക്കാൻ ഒരു നാമം വേണം. അതിനായി ഋഷിമാർ കണ്ടെത്തിയ വാക്കുകളാണ് ഓം തത് സത്. ബ്രഹ്മോപാസനയ്ക്കുള്ള വിശിഷ്ട മന്ത്രമാണ് ഓം. അപ്പൊ നിശ്ചിത വേളകളിലെ ശ്വാസോച്ഛ്വാസ നിയന്ത്രണത്തോടെ ഓംകാരം ഉരുവിടുന്നത് വിശേഷമായിട്ടുള്ള ഒരു സാധന തന്നെയാണ്. ഹൃദയ വികാസം ഉണ്ടാവും, കുളിർമ ഉണ്ടാവും, ഈശ്വരനെ അനുഭവിക്കാം. പ്രപഞ്ച പരമ കാരണമായ വസ്തു അത് നീയാകുന്നു. ഒരു ഗുരു ശിഷ്യനോട് പറഞ്ഞു കൊടുക്കുന്നതാ, നീ എന്തിനെ അറിയാനാണോ സാധന ചെയ്യുന്നത്? തത് തത് അത് തന്നെയാണ് നീയെ, ശുദ്ധമായത്. അത് മാത്രമേ ഇവിടെ ഉള്ളൂ അല്ലേ? സത്ത് എന്ന് പറഞ്ഞ ശുദ്ധമായത് എന്നാണ്. ബ്രഹ്മം പരമകാരണമായിട്ടുള്ള ഒരു ഉണ്മ തന്നെയാണ്. ഓം തത് സത്ത് എന്ന് പറയുമ്പോ യു ആർ ദ അൾട്ടിമേറ്റ് ട്രൂത്ത് എന്നാണ് അവിടെ പറയുന്നത്. അപ്പൊ ദൈവനിന്ദ, കർമ്മങ്ങൾ എന്തും ചെയ്യുമ്പോൾ ഈ വാക്ക് പറയുന്നത് വിശിഷ്ടാണ് അല്ലെ? ഓം തത് സത് കർമ്മമൊക്കെ ചെയ്തു കഴിയുമ്പോ പറഞ്ഞാല് ശ്രേഷ്ഠമായിട്ടുള്ള റിസൾട്ട്. ഓംകാരത്തിന്റെ വൈശിഷ്ട്യം പറയ, ഏത് കർമ്മവും ഓം തത് സത്, അതായത് പരമപുരുഷന് വേണ്ടി ആവണം ചെയ്യേണ്ടത് എന്ന് ഭഗവത്ഗീത പറയാം. യജ്ഞം, ദാനം, തപസ് എന്നിവ ഈ 3 വാക്കുകളോടെ അനുഷ്ഠിക്കുന്നയാൾ കൃഷ്ണാവബോധസ്ഥിതനാണ്. ആധ്യാത്മിക കർമ്മങ്ങളുടെ ശാസ്ത്രീയമായ അനുഷ്ഠാനമാണ് കൃഷ്ണാവബോധം. അത് മനുഷ്യനെ സ്വഭവനമായ ഭഗവത് ധാമത്തിലേക്ക് തിരിച്ചെത്തിക്കുന്നു. ആധ്യാത്മികമായ ഈ വഴിക്കുള്ള പ്രവർത്തനം ശക്തിക്ഷയത്തിന് കാരണമാകുന്നില്ല. കൃഷ്ണാവബോധം അല്ലെ, ഭഗവാനിലെ കൃഷ്ണസ്ഥിതമാവുക നമ്മുടെ മനസ്സ്, അവബോധം അത് മനുഷ്യനെ ഗോലോക വൃന്ദാവനം എന്നുള്ള ആ സ്വധാമത്തിലേക്ക് തിരിച്ചെത്തിക്കാൻ പര്യാപ്തമാണ്. ആധ്യാത്മികമായ ഈ പ്രവർത്തനങ്ങള് ഒട്ടും ശക്തിക്ഷയത്തിന് കാരണമാവില്ല. നമ്മളുടെ ഭക്തി വർദ്ധിക്കുക മാത്രമേ ഉള്ളൂ എന്നാണ് ഇവിടെ പറയുന്നത്. ഭാരതത്തിന്റെ വൈശിഷ്ട്യം. ഇപ്പൊ ബ്രഹ്മാരാധനയായിട്ട് എല്ലാ കർമ്മവും ചെയ്യണം. അത് ഓർക്കാനാണ് പ്രണവമന്ത്ര ഉപാസന. നാമജപം ചെയ്യുമ്പോൾ മറ്റു പ്രവൃത്തികൾ അരുത് അല്ലെ? ജപം കേൾക്കുന്നതിന് ഭഗവാൻ വരും എന്നാ പറയാ. അപ്പൊ ഭഗവാനിൽ ഫോക്കസ്ഡ് ആയിട്ട് നാമം ജപിക്കുക. നമുക്ക് ദൈനംദിന കർമ്മങ്ങൾ ചെയ്യുന്ന വേളയിലും ഈ വാക്കുകൾ ഉച്ചരിക്കാവുന്നതാണ് പറയാണ്. തസ്മാദോമിത്യുദാഹൃത്യം യജ്ഞദാന തപക്രിയ പ്രവർത്തന്തേ വിധാനോക്ത സതതം ബ്രഹ്മവാദിനാം. അതുകൊണ്ട് വൈദിക നിയന്ത്രണം അനുസരിച്ച് വൈദിക നിയന്ത്രണം അനുസരിച്ച് യജ്ഞദാന തപസ്സുകൾ അനുഷ്ഠിക്കുന്ന അതീന്ദ്രിയവാദികൾ പരമപുരുഷനെ പ്രാപിക്കുന്നതിനായി എപ്പോഴും ഓം എന്ന വാക്കോട് കൂടിയാണ് എല്ലാം ആരംഭിക്കുന്നത്. വൈദിക വിധികളൊക്കെ അനുസരിച്ച് യജ്ഞദാന തപസ്സുകൾ അനുഷ്ഠിക്കുന്ന ഇവരുണ്ടല്ലോ, അതീന്ദ്രിയവാദികള്, ഭക്തര്, അവര് ഭഗവാനെ പ്രാപിക്കാൻ എപ്പോഴും ഓം എന്ന വാക്കോട് കൂടെയാണ് എല്ലാം ആരംഭിക്കുക എന്ന് പറയാണ്.
തസ്മാദോമിത്യുദാഹൃത്യ യജ്ഞദാന തപക്രിയ പ്രവർത്തന്തേ വിധാനോക്ത സതതം ബ്രഹ്മവാദിനാം. അതുകൊണ്ട് വൈദിക നിയന്ത്രണം അനുസരിച്ച് യജ്ഞദാന തപസ്സുകൾ അനുഷ്ഠിക്കുന്ന അതീന്ദ്രിയവാദികൾ പരമപുരുഷനെ പ്രാപിക്കുന്നതിൽ എപ്പോഴും ഓം എന്ന വാക്കോട് കൂടിയാണ് എല്ലാം ആരംഭിക്കുന്നത്. ഓംകാരത്തോടെയാണ് അല്ലെ. നാമജപം ചെയ്യുമ്പോഴും ഒക്കെ ഓം. പക്ഷെ ഹരേ കൃഷ്ണ മഹാമന്ത്രത്തിൽ ഓം ആവശ്യമില്ല. നമ്മുടെ എല്ലായിടവും ഉള്ള ഈശ്വരനെ അനുഭവിക്കാൻ ഫലേച്ഛ ഉപേക്ഷിക്കേണ്ടതുണ്ട് എന്ന് 26-ാമത്തെ ശ്ലോകം. ഓം തത് വിഷ്ണു പരമം പദം. വിഷ്ണുവിന്റെ പാദകമലം പരമമായ ഭക്തിയുടെ വേദിയാണ്. ഭഗവാന് വേണ്ടി ചെയ്യുന്ന കർമ്മങ്ങളെല്ലാം പരിപൂർണത നേടും. ഭഗവാന്റെ പാദാരവിന്ദങ്ങളില് നമസ്കാരം ചെയ്യാം. ഇപ്പൊ എല്ലാം പരിപൂർണതയിലെത്തും പറയാണ്. 25 എല്ലായിടത്തും ഉള്ള ഈശ്വരനെ അനുഭവിക്കാൻ ഫലേച്ഛ ഉപേക്ഷിക്കണം എന്ന്. തദിത്യനഭിസന്ധായ ഫലം യജ്ഞതപക്രിയ ദാനക്രിയാശ്ച വിവിധാ ക്രിയന്തേ മോക്ഷകാംക്ഷിഭി. ഫലോദ്ദേശം കൂടാതെ തത് എന്നുച്ചരിച്ചു കൊണ്ട് വേണം ഒരാൾ പലതരത്തിലുള്ള യജ്ഞങ്ങളും ദാനവും തപസ്സും ഒക്കെ ചെയ്യേണ്ടത്. ഭൗതിക ബന്ധങ്ങളിൽ നിന്നുള്ള മുക്തിയാണ് അങ്ങനെയുള്ള അതീന്ദ്രിയ പ്രവർത്തനങ്ങളുടെ ലക്ഷ്യം. ബ്രഹ്മപ്രാപ്തിയാണ് നമ്മുടെ ജീവിത ലക്ഷ്യമെന്ന് ഓർമ്മിപ്പിക്കുന്നു തത് എന്ന വാക്ക്. ഇനി ഇന്ദ്രിയാതീതനായിട്ടുള്ള നമ്മുടെ ആ സങ്കല്പത്തിനും അപ്പുറത്തുള്ള ഒരു സത്യം ഉണ്മയായിട്ടുള്ളത് സത്ത് എന്ന് പറയാണ്. മറ്റു ചില നല്ല സ്മരണകളെയും സത്ത് നൽകുന്നുണ്ട്. അതാ ഇവിടെ 2 ശ്ലോകങ്ങള്. സദ്ഭാവേ സാധുഭാവേ ച സദിത്യേതത് പ്രയുജ്യതേ പ്രശസ്തേ കർമ്മണിസ്തഥാ സച്ഛബ്ദ പാർത്ഥയുഞ്ജതേ യജ്ഞേ തപസി ദാനേ ച സ്ഥിതി സദിതി ചോച്യതേ കർമ്മ ചൈവ തദർത്ഥീയം സ്ഥിത്യോവാധിവിധീയതേ. നിരപേക്ഷ തത്വമാണ് ഭക്തിപൂർവ്വം ചെയ്യപ്പെടുന്ന യജ്ഞത്തിന്റെ ലക്ഷ്യം. സത്ത് എന്ന വാക്ക് അതിനെ സൂചിപ്പിക്കുന്നു. ആ വിധത്തിലുള്ള യജ്ഞം അനുഷ്ഠിക്കുന്നവനെയും സത്ത് എന്ന് പറയും. കുന്തിപുത്ര, നിരപേക്ഷ സ്വഭാവത്തിനനുസരിച്ചുള്ള മറ്റു പ്രവൃത്തികളെ പോലെ യജ്ഞദാന തപകർമ്മങ്ങൾ ഭഗവത് പ്രസാദത്തിനു വേണ്ടി ചെയ്യപ്പെടുന്നവയാണല്ലോ. എന്താ പറയണേ? എന്താ നമ്മുടെ ലക്ഷ്യം? ഈ ഭക്തിപൂർവം യജ്ഞമൊക്കെ ചെയ്യണത് ഭഗവാന് സത്യ സാക്ഷാത്കാരമാണ് അല്ലെ. ഭഗവാനെ അറിയാം. സത്ത് എന്ന വാക്ക് അതിനെയാണ് സൂചിപ്പിക്കുന്നത്, ആ ഭഗവാനെ തന്നെ. ആ വിധത്തിലുള്ള യജ്ഞം അനുഷ്ഠിക്കുന്നവനെയും സത്ത് എന്നാ പറയാ. കുന്തിപുത്ര, നിരപേക്ഷ സ്വഭാവം അനുസരിച്ചുള്ള ഒരു പ്രവൃത്തികളെ പോലെ യജ്ഞദാന തപ കർമ്മങ്ങൾ ഭഗവത് പ്രസാദത്തിനു വേണ്ടി ചെയ്യപ്പെടുന്നവയാണ്. അപ്പോ എന്താ പറയണേ? യജ്ഞം, ദാനം, തപസ് ഇതൊക്കെ ഭഗവാന് പ്രസാദിക്കണം, ഭഗവാന് പ്രസന്നത ഉണ്ടാവണം എന്നുദ്ദേശിച്ച് നമ്മൾ ചെയ്യുന്നതാണ് അല്ലെ. അപ്പോ ഭഗവാന് ആ സത്യ സങ്കല്പത്തിന് എന്താണ് ഇന്ദ്രിയങ്ങൾ കൊണ്ട് അറിയാൻ പറ്റില്ല. എന്നാൽ ചിത്തമടങ്ങുമ്പോൾ അറിയാൻ കഴിയുന്നതാണ് ഈ സത്ത് എന്ന ഓർമ്മിപ്പിക്കുകയാണ്. അനുഭവ തലത്തിൽ വരുത്തുകയാണ് വേണ്ടത്. ഏത് കർമ്മം നമ്മെ ഭഗവാനോട് അടുപ്പിക്കുമോ അതാണ് സത് കർമ്മം എന്ന് പറയണത്. ഭഗവത് പ്രാപ്തിക്ക് ഉപയുക്തമാകുന്ന കർമ്മം സത്കർമ്മം. സത്തയായ കർമ്മം ചെയ്യുന്നവര് സജ്ജനങ്ങള്. ഭഗവാനില് പൂർണ്ണ വിശ്വാസം ഉണ്ടാവാൻ ഭഗവാനെ കുറിച്ച് എന്നും കേൾക്കണം. അതെവിടെയാ കേൾക്കാൻ പറ്റുക? നിത്യം ഭാഗവത സേവയാ. സാത്വിക ശ്രദ്ധയോടെ ചെയ്യുന്ന ഏത് കർമ്മവും ഈശ്വരനോട് അടുപ്പിക്കും. അല്ലാത്തവ പുണ്യകർമ്മമാവുന്നില്ല. അതാ 28-ാമത്തെ ശ്ലോകം പറയാ. സദ്ഭാവേ സാധുഭാവേ എന്നീ വാക്കുകൾ ആധ്യാത്മിക അവസ്ഥയെ കുറിക്കുന്നു. കൃഷ്ണാവബോധപൂർവമായ കർമ്മം സാത്വികവും അത്തരം കർമ്മങ്ങളെ പറ്റി തികച്ചും ബോധമുള്ളവൻ സാധുവുമത്രേ. ഭഗവാനെ കുറിച്ചിട്ടുള്ള ചിന്ത എപ്പോഴും ഉണ്ടാവണം അല്ലെ. അങ്ങനെയുള്ള കർമ്മം സാത്വികമാണ്. അങ്ങനെ ആ കർമ്മങ്ങളെ കുറിച്ച് ബോധമുള്ളവനോ സാധുവാണ്. ക്ഷേത്രത്തിൽ നിവേദ്യം പാകം ചെയ്യുക മുതലായ പരമപുരുഷന് വേണ്ടി ചെയ്യപ്പെടുന്ന ഏത് പ്രവൃത്തിയും ഭഗവത് ചരിത്രങ്ങൾ കീർത്തിക്കുന്നത് ഉൾപ്പെടെ
തദർത്ഥീയം എന്ന വാക്കാൽ നിർവചിക്കപ്പെട്ടിട്ടുണ്ട്. അപ്പോ ഭഗവത് ചരിത്രങ്ങൾ കേൾക്കുന്നത് ഉൾപ്പെടെ എല്ലാം തന്നെ തദർത്ഥീയമാണ്, ഭഗവാന്റെ പ്രസന്നതയ്ക്കായിട്ടാണ്. സർവകർമ്മങ്ങളെയും പരിപൂർണതയെ മുൻനിർത്തിക്കൊണ്ടാണ് ഇങ്ങനെ പല വിധത്തിലും ഓം തത്സ് എന്നീ മഹത്തായ വാക്കുകള് മന്ത്രിക്കപ്പെടുന്നത്. അപ്പൊ നമ്മുടെ ഭാവനയുണ്ടല്ലോ, ആ ഭാവന ഈശ്വരാർപ്പണമാവുമ്പോഴ് സ്വർണത്തിന് സുഗന്ധം പോലെ ഓം കൂടി പറയാം. ഓങ്കാരം ഉറക്കെ ഉച്ചരിച്ചുകൊണ്ടുള്ള കർമ്മങ്ങളൊക്കെ വളരെ ശ്രേഷ്ഠമാണെന്നാ പറയാ. എല്ലായിടവും ഒരേ ഒരു ഈശ്വരനാണല്ലേ നിറഞ്ഞു നിൽക്കുന്നത്. അങ്ങനെയുള്ള ആ ഭാവനയോടെ ഫലേച്ഛ വെടിഞ്ഞിട്ട് തത്ത് ഉച്ചരിച്ച് കർമ്മം അനുഷ്ഠിക്കാം. അങ്ങനെ ചിത്തമടങ്ങുമ്പോൾ അനുഭവിക്കാൻ കഴിയുന്ന ആ ഒരു ഉണ്മ ഉണ്ടല്ലോ, അതാണ് ഈശ്വരൻ സത്ത് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതാണ് സാത്വിക ശ്രദ്ധയോടെ. ഇവിടെ എന്താ പറഞ്ഞേ? ക്ഷേത്രത്തിൽ നിവേദ്യം പാകം ചെയ്യുക മുതലായ പരമപുരുഷനു വേണ്ടി ചെയ്യപ്പെടുന്ന ഏതു പ്രവൃത്തിയും ഭഗവത് ചരിത്രങ്ങൾ കീർത്തിക്കുന്നത് ഉൾപ്പെടെ തദർത്ഥീയം എന്ന വാക്കിനാൽ നിർവചിക്കപ്പെട്ടു. സർവകർമ്മങ്ങളുടെയും പരിപൂർണതയെ മുൻനിർത്തിക്കൊണ്ടാണ് ഇങ്ങനെ പല വിധത്തിലും ഓം തത് സത് എന്നീ മഹത്തായ വാക്കുകൾ മന്ത്രിക്കപ്പെടുന്നത്. അപ്പൊ ഭഗവാനോട് അടുപ്പിക്കാൻ ഉള്ള സാത്വിക ശ്രദ്ധയോടെ കർമ്മം ചെയ്യുക, അല്ലാത്തവത് പുണ്യകർമ്മമാവില്ല എന്നുള്ളതാണ് 28ാമത്തെ ശ്ലോകം. അശ്രദ്ധയാഹുതം ദത്തം തപസ്തപ്തം കൃതം ചയത് അസിദ്ധിത്യുച്യതേ പാർത്ഥ നജ തത്പ്രേത്യനോ ഇഹ. പരമപുരുഷനിൽ പൂർണ്ണ വിശ്വാസം കൂടാതെ ചെയ്യപ്പെടുന്ന യജ്ഞവും ദാനവും തപസ്സും അസത് എന്ന് പറയപ്പെടുന്നു. ക്ഷണികങ്ങളായ അത്തരം കർമ്മങ്ങൾ ഇഹലോകത്തിലും പരലോകത്തിലും നിഷ്പ്രയോജനങ്ങളാണ്. ഇപ്പൊ പറയാണ്, ഭഗവാനിൽ പൂർണ്ണ വിശ്വാസം കൂടാണ്ട് എന്ത് യജ്ഞോ ദാനോ തപസ് ചെയ്താലും അതൊക്കെ അസത് എന്ന കാറ്റഗറിയിലാ വരുള്ളൂ, സത്തല്ല. ക്ഷണികങ്ങളായ അത്തരം കർമ്മങ്ങൾ ഇഹലോകത്തിലും പരലോകത്തിലും നിഷ്പ്രയോജനങ്ങളാണ്. അങ്ങനെ അസത് എന്ന കാറ്റഗറിയിൽ വരണ ആ യജ്ഞദാന തപസ്സുകൾ ഉണ്ടല്ലോ, അത് ഇവിടെയും ഇല്ല, പരലോകത്തും ഒക്കെ നിഷ്പ്രയോജനമായി തീരും എന്ന് പറയാണ്. ബാഹ്യഘടനയിലല്ല, ഏത് ശ്രദ്ധയോടെ ചെയ്യുന്നു എന്നാണ്. നമ്മളെല്ലാം സാത്വിക ശ്രദ്ധയോടെ ചെയ്യാൻ നമുക്ക് സാധിക്കണം, അല്ലെ? ഭക്തന് ഭഗവത് സേവനത്തിന് അവസരം വേണം എന്ന് മാത്രമാണ് ആഗ്രഹം ഉണ്ടാവുക. ന ധനം ന ജനം ന സുന്ദരീം കവിതാം വാ ജഗദീശ കാമയെ മമ ജന്മനീശ്വരെ ഭവതാത് ഭക്തിരഹൈതുഗീത്വയി എന്ന് നമ്മള് ശിക്ഷാഷ്ടകത്തില് ചൈതന്യ മഹാപ്രഭു നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. അപ്പൊ എന്താണ് സത്തായിട്ടുള്ള ആ ഈശ്വരനോട് അടുപ്പിക്കുന്ന ആചാരം അത് ചെയ്യണം, അല്ലെ? അത് സദാചാരം. സ്വസ്ഥതയോടെ ഇഹലോകത്തിലും പരലോകത്തിലും ഉപയോഗപ്പെടുന്നത് സാത്വിക ശ്രദ്ധയോടെയുള്ള കർമ്മങ്ങൾ മാത്രാണ്. കർമ്മത്തിലൂടെ ചിത്തശുദ്ധി നേടി ഭഗവാനെ അറിയാൻ സാധിക്കണം. ഇപ്പൊ രാജസ താമസ ശ്രദ്ധയോടെ അല്ലെങ്കിൽ അശ്രദ്ധയോടെ ചെയ്യുന്ന യജ്ഞദാന തപകർമ്മങ്ങള് അസത് എന്നാണ് പറയാ. ശ്രദ്ധ എന്ന് പറഞ്ഞാൽ അവിടെ സാത്വിക ശ്രദ്ധയാണ് പറയുന്നത്. എന്തു ചെയ്യുന്നു എന്നതിലല്ല, ഏതു ഭാവത്തിൽ ചെയ്യുന്നു എന്നതിലാണ് കാര്യം. അതാ ഇവിടെ പറയുന്നത് 28ാമത്തെ ശ്ലോകം. തമോ ഗുണത്തെക്കാളും രജോ ഗുണത്തെക്കാളും നന്നാണ് സാത്വിക ഗുണം. നേരിട്ട് കൃഷ്ണാവബോധത്തിൽ എത്തുന്നവനാകട്ടെ ത്രിഗുണങ്ങൾക്ക് അതീതനാണ്. ക്രമേണ ഉത്കർഷം പ്രാപിക്കുന്ന ഒരു പ്രക്രിയയുണ്ടെങ്കിൽ കൂടി ശുദ്ധഭക്തന്മാരുമായുള്ള സമ്പർക്കത്താൽ നേരിട്ട് കൃഷ്ണാവബോധത്തിൽ എത്തിക്കുന്ന ഈ മാർഗമാണ് ഉത്തമം. ഈ അധ്യായത്തിൽ അത് നിർദ്ദേശിച്ചിട്ടുണ്ട്. അപ്പൊ നമ്മള് എപ്പോഴും അല്ലെ കൃഷ്ണാവബോധത്തിന്റെ ഉന്നതിയിൽ എത്താൻ സാധിക്കണേ എന്നാണ് നമ്മൾ കരുതേണ്ടത്. അതിനായിക്കൊണ്ടാണ് നമ്മൾ ഭഗവാന്റെ പ്രസന്നതയ്ക്കായിട്ടാണ് നമ്മൾ എല്ലാ കർമ്മവും ചെയ്യേണ്ടത് എന്ന് പറയാണ്. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ. വാഞ്ചാകൽപതരുഭ്യശ്ച കൃപാ സിന്ധുഭ്യേവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമഃ. അനന്തകോടി വൈഷ്ണവ വൃന്ദ കി ജയ്, ശ്രീ പ്രഭുപാദ് കി ജയ്, ഗുരു മഹാരാജ്. ഹരേ കൃഷ്ണ എന്ന് പറഞ്ഞതിൽ എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ചോദിച്ചോളൂ. ഹരേ കൃഷ്ണ. അതാജിയെ ആ എനിക്ക് ചെക്കപ്പിന് ഹോസ്പിറ്റലിൽ പോണം. ആ ഞാൻ പോയിക്കോട്ടെ?
ശരി ശരി മാതാജി. ഹരേ കൃഷ്ണ. മാതാജി, ആ ആ, അപ്പൊ 4 ചതുരാശ്രമങ്ങളില്ലേ? ഉവ്വ്. ബ്രഹ്മചര്യം, ഗാർഹസ്ഥ്യം, വാനപ്രസ്ഥം, സന്യാസം, അതെ അങ്ങനെ പറയുന്നില്ലേ? അപ്പൊ അത് മൂന്ന് ആശ്രമങ്ങളും കഴിഞ്ഞിട്ടല്ലേ സന്യാസം പറയുന്നത്? അതെ അതെ. അപ്പൊ മാതാജി പറഞ്ഞില്ലേ മുമ്പേ, നമ്മള് ലേറ്റ് ആയിട്ടല്ല, ആദ്യമേ തന്നെ കൃഷ്ണ ഇതിലേക്ക് വരണമെന്ന്. അത് മനസ്സുകൊണ്ടാണ് അങ്ങനെ വേണ്ടത്. അതായത് ഇപ്പൊ പുറമേ കാഷായ വസ്ത്രം ധരിച്ച ഒരു ദണ്ഡുമായിട്ട് നടന്ന സന്യാസിയാവില്ല. ഇപ്പൊ നമ്മുടെയൊക്കെ ഉള്ളില് പല പല ജന്മങ്ങളായിട്ട് ആർജിച്ചു വെച്ചിട്ടുള്ള കർമ്മവാസനകൾ ഉണ്ടാവും. ആ കർമ്മവാസനകളൊക്കെ കർമ്മം ചെയ്ത് ചെയ്ത് അത് ഒടുങ്ങണം. ആ കർമ്മവാസനകളെയൊക്കെ ഭസ്മീകരിച്ച് കളയാൻ സാധിക്കണം. അതിന് കർമ്മം യോഗമായിട്ട് ചെയ്യാൻ പറ്റണം. അതല്ലാതെ കാമ്യകർമ്മം ചെയ്തിട്ട് കാര്യമില്ല. ബന്ധനങ്ങൾ കൂടുകയുള്ളൂ, കർമ്മഫലം കൂടി വരികയുള്ളൂ. അപ്പോൾ നമ്മൾ എന്ത് വേണം? കർമ്മയോഗം അല്ലേ? ഭഗവാൻ പറഞ്ഞു തന്നു എങ്ങനെ കർമ്മം ചെയ്യണം. ഏത് പ്രവൃത്തി ചെയ്യുമ്പോഴും ഭഗവാന് തൃപ്തികരമായ രീതിയിൽ കർമ്മം ചെയ്യണം. അപ്പൊ ഭഗവാൻ അതിൽ തൃപ്തരാവും, നമുക്കൊട്ട് കർമ്മബന്ധനം ഉണ്ടാവൂല. അങ്ങനെ മുമ്പ് ആർജിച്ച് ഇത് നമ്മൾ ഇപ്പോഴാണ് ശാസ്ത്രം പഠിച്ചതേ. അതിനു മുമ്പ് നമ്മൾ ചെയ്തിട്ടുണ്ടാവും കുറെ ജന്മങ്ങളില് കർമ്മങ്ങളൊക്കെ ചെയ്ത് ഫലമൊക്കെ സ്വരൂപിച്ച് കർമ്മഫലമൊക്കെ വെച്ചിട്ടുണ്ടാവും. അപ്പൊ അതിന്റെയൊക്കെ വാസനകളായിട്ട് നമ്മുടെ ഉള്ളിൽ കിടപ്പുണ്ടാവും. അതൊക്കെ എങ്ങനെയേ തീരുള്ളൂ? കർമ്മം ചെയ്തിട്ടേ തീരുള്ളൂ. അതിനാണ് ഈ 4 ആശ്രമങ്ങള്: ബ്രഹ്മചര്യം, ഗാർഹസ്ഥ്യം, വാനപ്രസ്ഥം, സന്യാസം. ഇപ്പൊ ബ്രഹ്മചര്യത്തില് കുട്ടികൾ പഠിക്കണു, 25 വയസ്സ് വരെ വിദ്യാഭ്യാസം നേടണു. അത് കഴിഞ്ഞ് 25 മുതൽ 50 വരെ ഗൃഹസ്ഥാശ്രമം, വിവാഹം, മക്കള്, ധനസമ്പാദനം, അങ്ങനെയൊക്കെ പോകണം. അപ്പൊ അതൊക്കെയും ചെയ്യുമ്പോഴും അതിലൊക്കെ കുറെ സ്വധർമ്മമായിട്ട് കുറെ ചെയ്യാനുണ്ടാവും. അതൊക്കെയും ചെയ്യുമ്പോഴും അതൊക്കെ യോഗമായിട്ട് ചെയ്യാൻ സാധിക്കണം, അല്ലെ? യോഗ കർമ്മസു കൗശലം. ഒരു ചെറിയൊരു കൗശലത്തോടെ നമ്മൾ കർമ്മം ചെയ്യണം. അപ്പൊ നമ്മൾക്ക് കർമ്മബന്ധനങ്ങൾ ഉണ്ടാവാതെ വരും. അങ്ങനെ ചെയ്ത് ചെയ്ത് നമ്മള് കർമ്മവാസന ഒടുങ്ങും. ഇനി എനിക്ക് ഒന്നും വേണ്ട, എല്ലാം ചെയ്തു കഴിഞ്ഞു എന്ന് തോന്നിയിട്ടാണ് വാനപ്രസ്ഥം 50 കഴിയുമ്പോ, അതല്ലെങ്കിൽ മൂത്ത പുത്രന് വിവാഹം ഗൃഹസ്ഥനായി മാറുമ്പോ. അപ്പൊ പിന്നെ വീട്ടിൽ നിൽക്കരുതെന്നാ പണ്ടൊക്കെ, അല്ലെ? അന്നൊക്കെ വനത്തിലേക്ക് അങ്ങ് പോവാ. അതാ വാനപ്രസ്ഥം എന്ന് പറയണത്. അത് അവിടെയും കുറെ നമ്മൾ ചെയ്യും. നമ്മൾ ധ്യാനത്തിലിരിക്കും, തപസ്യ ചെയ്യും. അങ്ങനെ ഭഗവാനെ അങ്ങ് നമ്മൾ സത്യസാക്ഷാത്കാരം നമ്മൾ നേടും. ഭഗവാനെ നമ്മൾ കാണും. അങ്ങനെ അതിനും വേണം, ഇന്ന് നാമം ചൊല്ലിയിട്ട് നാളെ നമുക്ക് ഭഗവാനെ കിട്ടിയെന്ന് വരില്ല. അപ്പൊ അതിനും എടുക്കും, അല്ലെ? ഒരു 25 വർഷം വാനപ്രസ്ഥനായിട്ട് കഴിഞ്ഞു. അത് കഴിയുമ്പോഴാണ് എല്ലാമേ അറിഞ്ഞു, അല്ലെ? ഭഗവാനെ കുറിച്ച് എല്ലാം അറിഞ്ഞു. ഇനി എന്തേ വേണ്ടു? അങ്ങനെയുള്ള ഒരു അവസ്ഥയിലാണ് സന്യാസം സ്വീകരിക്കാൻ പറ്റുക. പക്ഷേ നമ്മള് ഗൃഹസ്ഥരായ നമ്മൾക്കും യോഗിയാവാം, സന്യാസിയാവാം എന്ന് ഭഗവാൻ പറഞ്ഞിട്ടുണ്ട്, അല്ലെ? അതെങ്ങനെയാ നമ്മൾ ആവണത്? നമ്മള് ഈ കുറെ തിലകം തൊട്ടുകൊണ്ട് കണ്ഠിമാല ഇട്ടത് കൊണ്ട് നമ്മൾ സന്യാസിയാവോ? ഇല്ല. നമ്മൾ എന്ത് വേണം? ഏത് പ്രവൃത്തി ചെയ്യുമ്പോഴും ഭഗവാനെ നമ്മുടെ ജീവിതത്തിന്റെ സെന്റർ പോയിന്റിൽ വെക്കുക. ഏത് പ്രവൃത്തിയും ഭഗവാന് ഹിതകരമായതാണെങ്കിൽ ചെയ്യുക, അല്ലെ? ഏത് പ്രവൃത്തി തുടങ്ങുമ്പോഴും കൃഷ്ണ എന്നൊന്ന് ഓർത്തിട്ട് ചെയ്യുക. പ്രവൃത്തി കഴിയുമ്പോഴും കൃഷ്ണ എന്നൊന്ന് ഓർക്കുക. അത്രേ വേണ്ടൂ. സോ സിമ്പിൾ. നമ്മൾ സന്യാസിയായി, യോഗിയായി. ഇപ്പൊ നമ്മള് അച്ഛനമ്മമാരെ നോക്കണം. ഒരു വീട്ടമ്മ ആവുമ്പോൾ എന്തെല്ലാം ഉണ്ടാവും, അല്ലെ? ജോലി, സ്വധർമ്മം ചെയ്യാൻ ഒരു മകൾ എന്ന നിലയ്ക്ക്, ഭാര്യ, അമ്മ എന്ന നിലയ്ക്ക്, സഹോദരി എന്ന നിലയ്ക്ക് ഒക്കെ, അല്ലെ? ചെറിയമ്മ, ആണ്ടി എന്നുള്ള നിലയ്ക്ക് ഒക്കെ പലതും ചെയ്യാനുണ്ട്. എല്ലാം ചെയ്യുമ്പോഴും നമ്മൾ ഭാവന എവിടെയായിരിക്കണം? ഭഗവാനിൽ ഉറപ്പിക്കണം, അല്ലെ? അങ്ങനെ ചെയ്യുമ്പോ നമുക്ക് യോഗി തന്നെയാ. നമ്മള് ഒന്നും ഫലം പ്രതീക്ഷിച്ചല്ല ചെയ്യണത്. ഞാനാണ് ചെയ്യുന്നതെന്ന ഭാവത്തോടെ അല്ല ചെയ്യണത്. അങ്ങനെ വരുമ്പോ നമ്മള് നിരന്തരം ചെയ്യണ ജോലിയിലൂടെ തന്നെ തപസ്യ ചെയ്യണതിന്റെ ഫലാണ്, യജ്ഞം ചെയ്യണതിന് തുല്യാണ്. അങ്ങനെ നമ്മള് യോഗിയാണ്, സന്യാസിയാണ് എന്നാ പറയണേ. വ്യക്തമുണ്ടോ മാതാജി? അല്ല, ഞാൻ ആദ്യം വിചാരിച്ച് ഒരു മകനുണ്ടെങ്കിൽ അച്ഛനും അമ്മേനെയും എല്ലാം നല്ലോണം നോക്കിയിട്ട് ആണല്ലോ ഏറ്റവും വലിയ പ്രധാനം. അതിൽ കൂടുതലല്ലോ ദൈവത്തിന് ഇതാക്കല്. അങ്ങനെ വിചാരിച്ചു. എല്ലാം ചെയ്യണം. നമ്മുടെ സ്വധർമ്മം ഒക്കെ വൃത്തിയായിട്ട് ചെയ്യണം. അല്ലാണ്ട് അതിൽ നിന്ന് ഒളിച്ച് ഓടരുത്.
മനസ്സിലായി. ഉം. ഹരേ കൃഷ്ണ. ഇനി എന്തെങ്കിലും ഉണ്ടോ? ഇന്നത്തെ ചോദ്യം ക്വസ്റ്റ്യൻ ആൻസർ നോക്കാം. വായിച്ചോളൂ. ഒരു ഭക്തന്റെയും ജ്ഞാനിയുടെയും കാമിയുടെയും തലങ്ങൾ ആ ഏതെല്ലാം? ഭക്തൻ സത്വ ഗുണവാനും ജ്ഞാനി രജോ ഗുണവാനും കാമി തമോ ഗുണവാനുമാണ്. അതെ. അടുത്തത്. വാസുദേവനെ ആരാധിക്കുന്നവർ എങ്ങനെയുള്ളവരാണ്? ഉം. വിശുദ്ധ സത്വാവസ്ഥയിലുള്ളവർ. ഉം. സത്വഗുണമുള്ളവർ. ഉം. സത്വഗുണമുള്ളവരല്ലേ? ഏതാ? 3 വാസുദേവനെ ആരാധിക്കുന്നത് സത്വഗുണമുള്ളവർ. വിശുദ്ധ സത്വാവസ്ഥയിലുള്ളവർ, സത്വഗുണ. സത്വഗുണമുള്ളവരാണ്. ഉം. ഇനി അടുത്തത്. 3 ഗുണത്തിലുള്ള എന്തൊക്കെയാ? ഭക്ഷണം, അത് എരിവും പുളിയും മറ്റേ സത്- സാത്വികം. സാത്വികം സത്വഗുണക്കാർ ആരോഗ്യത്തെ തരുന്നത് അല്ലേ? ആ അതെ. ആരോഗ്യം. രജോ ഗുണക്കാർ പുളിപ്പ്, ആ ഉപ്പുരസം, കടുത്ത ചൂട് അതൊക്കെ കഴിക്കുന്നവർ. ഉം. തമോ ഗുണക്കാർ 3 പഴകിയ മണിക്കൂർ മുമ്പ് പാകം ആ നഷ്ടപ്പെട്ടതും നിർബന്ധമുള്ളതും ഉച്ഛിഷ്ടവും തൊടാൻ കൊള്ളാത്തതുമായ ഭക്ഷണങ്ങൾ കഴിക്കും. അതെ. അടുത്തത്. വ്യത്യസ്ത ഗുണങ്ങളിൽ അത് തന്നെ. അലേച്ച കൂടാതെ ശ്രദ്ധയോടെ കർത്തവ്യബോധത്തോടെ സാത്വികം. അതെ. വേദവിധി ഏതെങ്കിലും വേണ്ടിയോ ഗർഭധാരണം അനുഷ്ഠിക്കുന്നത് രാജസയജ്ഞം. അതെ. അതെ. നടത്താതെയും മന്ത്രോച്ചാരണം ചെയ്യാതെയും പൂജാരിക്ക് ദക്ഷിണ കൊടുക്കാതെയും വിശ്വാസമില്ലാതെയും ചെയ്യുന്നതാണ് താമസയജ്ഞം. അതെ. അതെ. തപസ്. വ്യത്യസ്ത ഗുണങ്ങളുടെ ദാനം. തപസ്. സത്യവും പ്രയോജനകരവും കേൾക്കുന്നവർക്ക് ഉദ്യോഗം ഉണ്ടാകാത്തത് ഹിതകരവുമായ സംഭാഷണം പതിവായുള്ള വേദമന്ത്രചരണം. അത് വാക്കുകൊണ്ടുള്ള തപസ്. വ്യത്യസ്ത ഗുണങ്ങളുടെ തപസ്സല്ലേ? സത്യം, ആധ്യാത്മിക വിശ്വാസത്തോടെയും ഭൗതിക നേട്ടങ്ങളെ ആഗ്രഹിക്കാതെയും പരമപുരുഷന് വേണ്ടി മാത്രം അനുഷ്ഠിക്കുന്ന തപസ്, അത് സാത്വികം. അതെ. രാജസം ബഹുമതിയും ആരാധനയും നേടാനോ അഹങ്കാരം കൊണ്ടോ ചെയ്യുന്ന തപസ് രാജസം. അതെ. അതെ. മൂഢബുദ്ധി മൂലം സ്വയം പീഡ അനുഭവിച്ചും അന്യരെ പരിക്കേൽപ്പിക്കാനോ നശിപ്പിക്കാനോ ഉദ്ദേശിച്ചും ചെയ്യുന്ന തപസ് താമസം. ദാനം എന്ന ബോധത്തോടെയും പ്രതിഫലേച്ഛ കൂടാതെ ഉചിതമായ സ്ഥലത്ത് വെച്ച് വേണ്ടുന്ന കാലത്ത് അർഹിക്കുന്ന വ്യക്തിക്ക് ചെയ്യപ്പെടുന്ന ദാനം സാത്വികം. എങ്കിലും ഫലം ഉദ്ദേശിച്ചുകൊണ്ടോ പ്രത്യുപകാരം പ്രതീക്ഷിച്ചോ പൂർണ്ണ സമ്മതമില്ലാതെ നൽകപ്പെടുന്നത് രാജസം. ഉചിതമല്ലാത്ത കാലത്തും വിശുദ്ധമായ സ്ഥലത്തും ആയവർക്ക് നൽകപ്പെടുന്ന ദാനവും ആദരം കൂടാതെയും താമസം. അതെ. അടുത്തത്. സത്ത് എന്തിനെ സൂചിപ്പിക്കുന്നു? പരമമായ നിരപേക്ഷത്വത്തെ. നിരപേക്ഷതത്വം ഭഗവാന്റെ സവിശേഷ നാമം ഓം തത്സത്. സദ്ഭാവേ സാധുഭാവം വാക്കുകൾ എന്തിനെ സൂചിപ്പിക്കുന്നു? ആധ്യാത്മിക അവസ്ഥയെ സൂചിപ്പിക്കുന്നു. കർമ്മങ്ങളുടെ പരിപൂർണതയെ മുന്നോട്ടിക്കൊണ്ട് കൃഷ്ണാവബോധപൂർവമായ കർമ്മം സാത്വികവും അത്തരം കർമ്മങ്ങളെ പറ്റി തികച്ചും ബോധമുള്ളവർ സാധുവും അത്രേ. നന്നായിട്ട് ആൻസർ ചെയ്തിട്ടുണ്ട്. ഇനി തദർത്ഥീയം എന്ന വാക്കിന്റെ നിർവചിക്കപ്പെട്ടിട്ടുള്ളത് എന്തെല്ലാം? തദർത്ഥീയം പരമപുരുഷന് വേണ്ടി ചെയ്യപ്പെടുന്ന ഏത് പ്രവൃത്തിയും ഭഗവത് ചരിതങ്ങൾ സൂക്ഷിക്കുന്നതുൾപ്പെടെ തദർത്ഥീയം എന്ന വാക്കിനാൽ നിർവചിക്കപ്പെടുന്നു. അതെ.
ഇത്രേ ഉള്ളൂ. അതൊന്നും കൂടെ പറയോ ആ ലാസ്റ്റത്തെ? ഒന്നുകൂടെ പറഞ്ഞു കൊടുക്കൂ. ക്ഷേത്രത്തിൽ നിവേദ്യം പാചകം ചെയ്യുക മുതലായ ഏ? പരമ അല്ല, ക്ഷേത്രത്തിൽ പാകം നിവേദ്യം പാചകം ചെയ്യുക ചെയ്യുക ഏത് പ്രവൃത്തിയും ഭഗവാന്റെ ചെയ്യുന്ന ചെയ്യുന്ന ഏത് പ്രവൃത്തിയും ഭഗവത് ചരിതങ്ങൾ കീർത്തിക്കപ്പെടെ തദർധീയം എന്ന വാക്കാൽ ഏത് പ്രവർത്തിയും ഭഗവത് ചരിത്രങ്ങൾ കീർത്തിക്കുന്നത് ഉൾപ്പെടെ ചരിതങ്ങൾ കീർത്തിക്കുന്നത് ഉൾപ്പെടെ തദർധീയം. തദർഥീയം എന്ന വാക്ക് പ്രവചിക്കപ്പെട്ടിട്ടുണ്ട്. താങ്ക് യു എത്തിക്കുന്നത് ഉൾപ്പെടെ. പിന്നെ ഏതെങ്കിലും ഉണ്ടോ? ഈ തപസ് എഴുതുമ്പോ അത് ശാരീരിക തപസ്, വാങ്മയ തപസ് അത് എഴുതണം. അതല്ല, അത് 3 ഗുണങ്ങളിലുള്ള തപസ് ചോദിക്കുമ്പോ ഈ മറ്റേ തന്നെയാണ് എഴുതുക. സാത്വികം, രാജസം, താമസമാണ് അതെ. ചോദിച്ചിരിക്കുന്നത്. വ്യത്യസ്ത ഗുണങ്ങളാണ് ചോദിച്ചിരിക്കുന്നത്, വ്യത്യസ്ത തപസ്സുകളല്ല ചോദിച്ചത്. അത് ശരി. അതെ. ചോദ്യം വ്യത്യസ്ത തപസ്സുകൾ ചോദിക്കുന്ന ശാരീരിക തപസ്, വാഗ്മയ തപസ്, മാനസിക തപസ് എഴുതാം. അതിന് BMW ഓർത്തു വെക്കാം. അതെ അതെ. ബോഡി മൈൻഡ് ഗൈഡ്സ്. എല്ലാവർക്കും എല്ലാം പഠിഞ്ഞോ? ഇനി ഒരൊറ്റ അധ്യായം പഠിക്കാനുള്ളൂ അതെ അല്ലേ? അത് കഴിയുമ്പോ ക്ലാസ് തീരുമോ? ഇല്ലല്ലോ. മാതാജി, ആ. ഇനിയുള്ള 6 അധ്യായമാണോ എക്സാമിന്? അത് ഫുൾ ആയിട്ട് എടുക്കുവോ ഫസ്റ്റ് തൊട്ടുള്ളത്? ഇല്ല, ഈ അവസാനം 6 മാത്രം. അതെയോ? ഹരേ കൃഷ്ണ. നമ്മള് സെമസ്റ്റർ എഴുതയാണ് അല്ലേ മാതാജി? ഓരോ യൂണിറ്റ് ആയിട്ട് അപ്പൊ എളുപ്പല്ലേ? ആദ്യം മുതൽ ഓർത്ത് വെക്കണ്ടല്ലോ. അതെ അതെ. ഹരേ കൃഷ്ണ. അപ്പൊ അടുത്ത ലെവല് നെക്സ്റ്റ് ഡേ തന്നെ തുടങ്ങും, അല്ലല്ലാതെ വൈകിപ്പിക്കണമൊന്നുമില്ല കേട്ടോ. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. എല്ലാവർക്കും മാതാജി. ആ, ഓ, ഹരേ കൃഷ്ണ.